ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരും കാണുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓണാക്കാൻ സാധിക്കുന്നവരൊക്കെ വീഡിയോ ഓണാക്കിക്കോളൂ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 2 ഗീത വിഷയ സംഗ്രഹം അല്ലെങ്കിൽ സാഖ്യയോഗം. അപ്പൊ അധ്യായം 2 നമ്മള് ഒന്നാമത്തെ അധ്യായം ഇന്നലെ നമ്മളിപ്പോ കണ്ടു. അധ്യായം 2ലേക്ക് കടക്കാണ്. ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത് ഓർമ്മയുണ്ടോ? ഒന്നാമത്തെ അധ്യായത്തില് ലാസ്റ്റ് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാണ്, വില്ലും ശരങ്ങളും താഴെ വെച്ചിട്ട് അർജുനൻ തേരിലിരിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്, അല്ലേ? ആണോ? അതെ, അങ്ങനെയാണ് നമ്മൾ കണ്ടതുണ്ടായിരുന്നത്. അപ്പൊ അതില് അർജുനൻ യുദ്ധം ചെയ്യാനായിട്ട് അർജുനന് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അർജുനൻ 5 കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 5 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ അത്? ഇതൊക്കെയായിരുന്നു. ആ ബുക്കൊക്കെ തുറന്നു നോക്കി ഇന്നലത്തെ. ബന്ധുക്കളെ കൊല്ലുന്നതിനുള്ള ബുദ്ധിമുട്ട്, മൃദുല ഹൃദയമായതുകൊണ്ട് മൃദുല ഹൃദയത്വം കണ്ടു നമ്മളല്ലേ. പിന്നെ വേറെ എന്താ പോയിന്റ് കണ്ടിട്ടുണ്ടായിരുന്നത്? ഭൗതിക സുഖാനുഭവങ്ങൾ വേണ്ട. പിന്നെ പാപമല്ലേ കിട്ടുമെന്ന പേടി. പിന്നെ കുടുംബ പാരമ്പര്യം നശിച്ചു പോകും. പിന്നെ ഇതിനൊക്കെ തീരുമാനം എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്. അവസ്ഥയിൽ നിൽക്കാണ് ആര്? അർജുനൻ, അല്ലെ? അങ്ങനെയാണ് നിങ്ങൾ ഇന്നലെ കണ്ടത്. നമ്മള് ഇന്നലെ ആ പറഞ്ഞ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ് മെയിൻ ആയിട്ടുള്ളത്. ഒന്ന് അർജുനന്റെ ആ മൃദുല ഹൃദയത്വം, രണ്ടാമത്തത് ഭൗതികമായ സുഖാനുഭവങ്ങള്, മൂന്നാമത്തെ പാപം. ഈ 3 കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് അർജുനൻ പറയുന്നത്, അല്ലെ? അപ്പൊ ഈ 3 കാര്യങ്ങള് ഭഗവാൻ എന്ത് ചെയ്തു കൊടുക്കണം? അർജുനന് മനസ്സിലാക്കി കൊടുക്കണം. എന്നാലല്ലേ അർജുനൻ യുദ്ധം ചെയ്യാൻ മുന്നോട്ട് വരുള്ളൂ. കാരണം അർജുനനെ കൊണ്ട് ഭഗവാൻ അത് ചെയ്യിച്ചേ പറ്റൂ, വേറെ ഓപ്ഷൻ ഇല്ല ഭഗവാൻ. അപ്പൊ എന്തായാലും കാരണം ഭഗവാൻ അവതരിച്ചിരിക്കുന്നത് എന്തിനാ വേണ്ടിയിട്ടാണ് നമുക്കറിയാം, അല്ലെ? കാരണം ധർമ്മത്തിനെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ്, ആ ധർമ്മികളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ഭഗവാൻ എപ്പോഴും എന്താണ്, ഓരോ ഉപകരണങ്ങൾ ആവശ്യമാണ്. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന പോലെ ഭഗവാൻ ഇപ്പൊ എന്നെ ഒരു ഉപകരണമാക്കി വെച്ചിരിക്കുകയാണ് നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. അതേപോലെ ഭഗവാൻ എന്ത് ചെയ്യും, ഓരോ സമയത്തും ഓരോരുത്തർ ഓരോ ജോലികൾ ഏൽപ്പിക്കുന്നുണ്ടാവും, അല്ലെ? അപ്പൊ അങ്ങനെ അപ്പൊ അർജുനനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കണം. അപ്പൊ അതിന് അർജുനൻ എന്ത് മനസ്സിലാക്കി കൊടുക്കണം. അപ്പൊ അതാണ് 2ാമത്തെ അധ്യായത്തില് ഭഗവാൻ ചെയ്യുന്നത്. അപ്പൊ 2ാമത്തെ അധ്യായത്തിന്റെ പേര് നമ്മൾ പറഞ്ഞു ഗീതാവിഷയ സംഗ്രഹം അല്ലെങ്കിൽ സാഖ്യയോഗം. കാരണം ഇതില് ഭഗവാൻ സാഖ്യയോഗം പറയില്ലേ, യോഗം എന്ന് പറയും. അപ്പോ നമ്മൾ പറഞ്ഞു ഇന്നലെ ഭഗവത്ഗീത എന്ന് പറഞ്ഞാല് 3 ഭാഗങ്ങളുണ്ട്. കർമ്മയോഗവും ജ്ഞാനയോഗവും ഭക്തിയോഗം, അല്ലെ? ഭക്തിയോഗം, കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം. ഇത് 3ഉം ആദ്യത്തെ 6 അധ്യായത്തിന് ഒരു ഭാഗം, അങ്ങനെ നമ്മൾ 3 ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. ഈ 3 കാര്യങ്ങളും, അതായത് ജ്ഞാനയോഗവും ഭക്തിയോഗവും പിന്നെന്താണ് കർമ്മയോഗം, ഇത് 3ഉം ഭഗവാൻ ഈ അധ്യായത്തിൽ അർജുനന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കുറേശ്ശെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ അധ്യായത്തിന് ഗീതാ വിഷയ സംഗ്രഹം എന്നൊരു പേര് കൂടി കൊടുക്കാനായിട്ട് കാരണം. കാരണം ആ ഭഗവത്ഗീതയുടെ ഒരു സംഗ്രഹം പോലെ, അതായത് അങ്ങനെ ഒരു പറയുന്നത് കൊണ്ടാണ് അതിന് അങ്ങനെ ഒരു പേര് കൂടി വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം അല്ലെങ്കിൽ സാഖ്യയോഗം എന്ന് പറയാം നമ്മള്. അപ്പോ ഈ അധ്യായത്തില് സ്ലൈഡ് എടുക്കട്ടെ.
ഈ അധ്യായത്തില് നമ്മൾ എന്താ പറഞ്ഞ ഫസ്റ്റ് കർമ്മയോഗത്തെ കുറിച്ച് പറയുന്നുണ്ട്, ജ്ഞാനയോഗത്തെ കുറിച്ച് പറയുന്നുണ്ട്, ഭക്തിയോഗത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ നമ്മള് രണ്ടാമത്തെ അധ്യായത്തില് കുറേശ്ശെ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ അതാണ് നമുക്ക് ഈ അധ്യായത്തിന് ഗീതാവിഷയ സംഗ്രഹം എന്ന് പ്രഭാതർ പേരിട്ടിരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ പറഞ്ഞു ഇതിൽ എല്ലാ ശ്ലോകങ്ങളും വരുന്നില്ല. അപ്പൊ അതിനു മുന്നേ തന്നെ ഇതിൽ ആദ്യത്തെ ശ്ലോകം വേറെ ഒരെണ്ണം ഭഗവാൻ പറയുന്ന ഒരു ശ്ലോകം ഉണ്ട് ഇതിൽ, രണ്ടാമത്തെ ശ്ലോകം. അത് നമ്മൾ ഈ സ്ലൈഡിൽ വന്നിട്ടില്ല. ആ ശ്ലോകം പറഞ്ഞിട്ട് നമുക്ക് ക്ലാസ് തുടങ്ങാം. ഭഗവാൻ പറയുന്ന ഫസ്റ്റ് ശ്ലോകമാണ്. ഒന്നാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ഒന്നും പറഞ്ഞിട്ടില്ല അല്ലെ. രണ്ടാമത്തെ അധ്യായത്തിലാണ് ഭഗവാൻ ആദ്യമായിട്ട് പറയുന്നത് രണ്ടാമത്തെ ശ്ലോകം. കാരണം നമ്മൾ പറഞ്ഞു ഭഗവാൻ അർജുനൻ എന്താ ചെയ്തത്, വില്ല് ശരങ്ങളും താഴെ വെച്ച് യുദ്ധം ചെയ്യാനായിട്ട് താല്പര്യമില്ല എന്ന് പറഞ്ഞ് തേരിൽ ഇരിക്കാന്ന് പറഞ്ഞു. അപ്പൊ അർജുനനോട് ഭഗവാൻ ചോദിക്കുകയാണ്. എന്താ ചോദിക്കുന്നത്? ശ്രീ ഭഗവാനുവാച കുതസ്ത്വാകശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാരജുഷ്ടമസൗർക്യം അകീർത്തികരമർജുന. എന്താ ചോദിക്കുന്നത്? കുതസ്ത്വാകശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാരിജുഷ്ടമസൗർക്യം അകീർത്തികരം അർജുന. അർജുനനോട് പറയാണ് ഭഗവാൻ, അർജുന നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഒട്ടും യോജിച്ചതല്ല ഇതൊന്നും. ഇത് ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് നിന്നെ നയിക്കുക എന്ന് അർജുനനെ ശാസിക്കുകയാണ് ഇവിടെ ആര്? ഭഗവാൻ. കാരണം അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കുന്ന കാരണം കൊണ്ട് അർജുനനെ ഭഗവാൻ ശാസിക്കുകയാണ്. ഭഗവാന്റെ രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യണത്. അപ്പോ ഈ അധ്യായത്തില് ഭഗവാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ രണ്ടാമത്തെ അധ്യായത്തില് ഭൗതിക ശരീരത്തെ കുറിച്ചും പറഞ്ഞ പോലെ ആത്മാവിനെ കുറിച്ചും ഉള്ളൊരു പഠനം നടത്തിയിട്ട്, അതായത് അർജുനനെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ് ആര് നടത്തുന്നത്? ഭഗവാൻ നടത്തുന്നത്. അപ്പൊ അതില് എങ്ങനെ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കി ആത്മസാക്ഷാത്കാരത്തിലേക്ക് നേടാനായിട്ട് അതിനു വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇതില് ഭഗവാൻ അർജുനനിലൂടെ ചെയ്യുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരം നമുക്ക് 3 രീതിയിൽ സാധിക്കും എന്നാണ് പറയുന്നത്. നമുക്ക് 3 തരത്തില് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. ഒന്ന് ബ്രഹ്മത്തിലൂടെ, പരമാത്മാവിലൂടെ, ഭഗവാനിലൂടെ. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടാനുള്ള 3 വിധത്തിൽ നമുക്ക് പ്രാപിക്കാം ആത്മസാക്ഷാത്കാരം. ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ ആത്മാവിനെ സാക്ഷാത്കരിക്കുക, ആത്മാവിന് സാക്ഷാത്കാരം നേടിക്കൊടുക്കുക. ആത്മാവിന്റെ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാവിന്റെ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ ആത്മാവ്, ജീവാത്മാവ് ശരിക്കും ഭഗവാന്റെ അംശമാണ് ജീവാത്മാവ്. അപ്പൊ അതിന് തിരിച്ച് ഭഗവാനെ പ്രാപിക്കാൻ സാധിച്ചു കഴിഞ്ഞാലാണ് അതിനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നത്. അപ്പൊ ആ സാക്ഷാത്കരിക്കാനായിട്ട് നമുക്ക് 3 തരത്തില് സാധിക്കും. 1 ബ്രഹ്മം, 2 പരമാത്മാവ്, 3 ഭഗവാൻ. അപ്പൊ ആദ്യത്തെ പറയുന്നത് ബ്രഹ്മത്തെ കുറിച്ചാണ്. ഫസ്റ്റ് നമ്മൾ എന്താ പറയുന്നത്? സാക്ഷാത്കാരത്തിന്റെ ഫസ്റ്റത്തെ പറയുന്നത് 3 തരത്തില്. അതിൽ ഫസ്റ്റത്തെ പറയുന്നത് ബ്രഹ്മം. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കാണുന്നുണ്ട് ഒരു പ്രകാശം പോലെ, ഒരു ജ്യോതി പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇല്ലേ? അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ആ പ്രകാശം, അല്ലെങ്കിൽ ഭഗവാന്റെ ജ്യോതിസ്, അല്ലെങ്കിൽ ഭഗവാന്റെ ചുറ്റുള്ള ഒരു പ്രകാശം ഉണ്ടല്ലോ, ജ്യോതിസ്, അതിനൊക്കെ നമുക്ക് എന്ത് പറയാം? ബ്രഹ്മം എന്ന് പറയാം. ആധ്യാത്മിക ലോകങ്ങളിലെ പ്രകാശം ആയ പ്രകാശത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വൈകുണ്ഠ ലോകങ്ങളിലായ ഒരു പ്രകാശം, ജ്യോതിസ്, ഇതിനെയാണ് നമ്മള് ബ്രഹ്മൻ എന്നുകൊണ്ട് അർത്ഥാക്കുന്നത്. അപ്പൊ ബ്രഹ്മൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബ്രഹ്മത്തിൽ സാക്ഷാത്കരിക്കാന്ന് പറഞ്ഞാൽ അവർക്ക് ഭഗവാന്റെ രൂപമായിട്ടല്ല അവർക്ക് ബന്ധം, അവര് ഭഗവാൻ ഒരു പ്രകാശ രൂപത്തിലാണ് കാണുന്നത്. അപ്പൊ ഭഗവാൻ ഒരു രൂപമില്ല എന്ന് വിചാരിക്കുന്നവരാണ് ആര്? ഈ ബ്രഹ്മത്തിൽ സാക്ഷാത്കരിക്കുന്നവര്. അതാണ് ഫസ്റ്റത്തെ പറയുന്ന ബ്രഹ്മ സാക്ഷാത്കാരം. അപ്പൊ അവർക്ക് സാക്ഷാത്കാരം കിട്ടുമ്പോ അവർ എങ്ങോട്ടേ പോകുള്ളൂ? ഭഗവാനിലേക്കല്ല പോകാം, ഭഗവാന്റെ ബ്രഹ്മത്തിലാണ് അവർ ലയിക്കുന്നത്, ആ പ്രകാശത്തിലാണ് അവർക്ക് ലയിക്കാനായിട്ട് സാധിക്കുന്നത്. ക്ലിയർ ആയോ ഞാൻ പറഞ്ഞത്? രണ്ടാമത്തത് പരമാത്മാ സാക്ഷാത്കാരം. പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് ചതുർഭുജധാരിയായിട്ടുള്ള, ഹരേ കൃഷ്ണ, ഇത് ലെവൽ 2വിന്റെ ക്ലാസ് അല്ല, ലെവൽ 1ന്റെ ക്ലാസ് ആണ്. ലെവൽ 2വിന്റെ ക്ലാസ് ഇന്ന് മുതൽ 7:30ക്കാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ രണ്ടാമത്തത് പരമാത്മാ സാക്ഷാത്കാരം. പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത്
ഭഗവാന്റെ പരമാത്മാ രൂപത്തില് ഭഗവാനെ സാക്ഷാത്കരിക്കുക. അതായത് ചതുർഭുജധാരിയായിട്ടുള്ള ശംഖ് ചക്ര ഗദാ പത്മത്തോട് കൂടിയ ചതുർഭുജധാരിയായിട്ടുള്ള പരമാത്മാവിലെ ലയിക്കുന്നതാണ് നമ്മൾ എന്ത് പറയുന്നത്, പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ പരമാത്മാ സാക്ഷാത്കാരം നമുക്ക് പെട്ടെന്ന് സാധ്യമാകില്ല. നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപം, നാരായണ രൂപം, നമ്മള് പരമാത്മാ രൂപം നമ്മൾ കുറെ വർഷങ്ങള് നമ്മൾ ധ്യാനിച്ച്, ആ ധ്യാനത്തിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യാൻ സാധിക്കുന്നത്, പരമാത്മാവിനെ ധ്യാനിക്കാനായിട്ട് സാധിക്കുന്നത്. അത് നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കുന്നതും ആരാണ്, പരമാത്മാ രൂപത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ആ ഭഗവാനെ നമ്മള് പ്രാപിക്കാൻ ശ്രമിക്കുകയാണ്. എങ്ങനെ, ധ്യാനത്തിലൂടെ. അതാണ് പരമാത്മാ സാക്ഷാത്കാരം. പക്ഷെ അതിനെന്താണ്, കുറെ വർഷങ്ങൾ അല്ലെങ്കിൽ ജന്മങ്ങൾ നമുക്ക് എടുക്കാം. അങ്ങനെ നമുക്ക് പരമാത്മാ സാക്ഷാത്കാരം സാധിക്കും. അപ്പൊ ബ്രഹ്മത്തെക്കാളും കുറച്ചും കൂടി ഉയർന്നതാണ് എന്ത്, പരമാത്മാ സാക്ഷാത്കാരം. ലാസ്റ്റ് വന്നാണ് ഭഗവത് സാക്ഷാത്കാരം. ഭഗവത് സാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാന് നമുക്ക് ആനന്ദം തരുന്ന, പരമാനന്ദം നൽകുന്ന, എപ്പോഴും ആനന്ദമയനായിട്ടിരിക്കുന്ന സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്, ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരമാണേത്, ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ ഭഗവത് സാക്ഷാത്കാരം താരതമ്യേന നമുക്ക് എളുപ്പമാണെന്നാ പറയണ കലിയുഗത്തില്. കാരണം ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ട്, ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ഡയറക്റ്റ് എൻട്രി ആണ് ഇത് ഭഗവത് സാക്ഷാത്കാരം. മറ്റേത് ബ്രഹ്മത്തില് ലയിക്കുകയാണെങ്കിലും നമുക്ക് വീണ്ടും എന്ത് ചെയ്യാൻ സാധിക്കും, പിന്നെ നമ്മള് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരമാത്മാവിനെ അല്ലെങ്കിൽ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. പരമാത്മാവാണെങ്കിലും നമുക്ക് അങ്ങനെ തന്നെ, പിന്നെ നമുക്ക് എങ്ങോട്ട് കടക്കണം, ഭഗവാനിലേക്ക് കടക്കണം. പക്ഷെ ഭഗവത് സാക്ഷാത്കാരം അങ്ങനെയല്ല. ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് ആരെ പ്രാപിക്കാൻ സാധിക്കും, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ 3 തരത്തിൽ നമുക്ക് സാക്ഷാത്കാരം നടത്താം. ഒന്ന് ബ്രഹ്മസാക്ഷാത്കാരം, രണ്ടാമത്തെ പരമാത്മാ സാക്ഷാത്കാരം, മൂന്നാമത്തെ ഭഗവത് സാക്ഷാത്കാരം. സാക്ഷാത്കാരം എന്ന് വെച്ചാൽ എന്താണ്, നമ്മൾ പറഞ്ഞു സാക്ഷാത്കരിക്കുകയാണ് നമ്മൾ. ആത്മാ സാക്ഷാത്കാരം, ആത്മാവിനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുക. കാരണം ആത്മാവ്, ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണ്. അത് മാത്രമല്ല നമ്മൾ എവിടെ നിന്ന് വന്നവരാണ്, ഭഗവാന്റെ അടുത്ത് നിന്ന് വന്നവരാണ്. നമ്മളിപ്പോ ഒരു നമ്മളെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ തിരിച്ച് നമ്മളെ വീട്ടിൽ വരുമ്പോ, അല്ലെങ്കിൽ നമ്മൾ അച്ഛന്റെ അമ്മയുടെ അടുത്ത് നിന്ന് പുറത്ത് പോയിട്ട് വീട്ടിൽ തിരിച്ച് നമ്മൾ അച്ഛന്റെ അമ്മയുടെ അടുത്ത് എത്തുമ്പോഴാണ് നമുക്ക് ഏറ്റവും സമാധാനം ഉണ്ടാവും, നമ്മൾ സേഫ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്, അല്ലെ? അതേപോലെ തന്നെ നമ്മളെ അച്ഛൻ, ഭഗവാന്മാരാണ് നമ്മുടെ പിതാവാണ് ശരിക്കും. ആ അച്ഛന്റെ അടുത്തേക്ക് നമ്മൾക്ക് തിരിച്ചെത്തുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുക, നമുക്ക് സമാധാനം ഉണ്ടാവുക. അതാണ് ആത്മാവിന്റെ സംതൃപ്തി എന്ന് പറയുന്നത്. അതിനാണ് നമ്മൾ ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. ആ ആത്മസാക്ഷാത്കാരത്തിന് ഇപ്പൊ നമ്മൾ എന്താ ചെയ്യണത്, 3 തരത്തിൽ നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കും. ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. മനസ്സിലായത് 3 ഇപ്പൊ ക്ലിയർ ആയി എല്ലാവർക്കും? സംശയം ഇല്ലല്ലോ എല്ലാവർക്കും? ഇനി ഇതിനൊരു ഉദാഹരണം നമുക്ക് പറഞ്ഞുതരാണ്, ഒന്നും കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഈ ബ്രഹ്മ സാക്ഷാത്കാരവും പരമാത്മാ സാക്ഷാത്കാരവും ഭഗവത് സാക്ഷാത്കാരം. ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്തിനാണ് സൂചിപ്പിക്കുന്നത്, സൂര്യന്റെ പ്രകാശത്തെ. ഇപ്പൊ നമ്മള് രാവിലെ നേരം വെളിച്ചായി കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും നമുക്ക് പ്രകാശം, സൂര്യപ്രകാശം കാണുന്നുണ്ട്, അല്ലെ? നമ്മൾ സൂര്യപ്രകാശം കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് ആ പ്രകാശം കാണുമ്പോൾ നമുക്ക് അറിയുന്നുണ്ടോ ഒരു സൂര്യൻ എന്ന് പറഞ്ഞൊരു ദേവൻ ഉണ്ടെന്നോ ഒന്നും നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ എന്താ കാണുന്നത്, ചുറ്റുമായ പ്രകാശം മാത്രമേ ഫീൽ ചെയ്യുന്നുള്ളൂ, അല്ലെ? അതേപോലെയാണ് ബ്രഹ്മം എന്ന് പറഞ്ഞാല് ഭഗവാനെ കുറിച്ച് അറിയുന്നില്ല, ആ ഒരു ജ്യോതിസ് മാത്രമേ അറിയാൻ സാധിക്കുന്നുള്ളൂ. അപ്പൊ സൂര്യപ്രകാശം അങ്ങനെയാണല്ലോ, നമുക്ക് സൂര്യദേവനെ കാണുന്നില്ല, സൂര്യന്റെ ആ ഗോളം കാണുന്നില്ല, നമ്മൾ ആ വെളിച്ചം മാത്രമേ കാണുന്നുള്ളൂ. അതാണ് ബ്രഹ്മവും സൂര്യപ്രകാശം ഒരേപോലെയാണ്. രണ്ടാമത്തത് സൂര്യന്റെ ഗ്രഹം. സൂര്യഗ്രഹം എന്ന് വെച്ചാൽ സൂര്യന്റെ ഉപരിതലം പറയാം നമുക്ക്. അപ്പൊ അത് രണ്ടാമത്തിലേക്ക് എത്തുമ്പോ എന്താണ്, അപ്പൊ വെളിച്ചത്തിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് കുറച്ചും കൂടി അങ്ങോട്ട് പോയി. പക്ഷെ അപ്പോഴും നമ്മൾക്ക് എന്താണ്, സൂര്യന്റെ ആ ഒരു ഗോളം മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. ആ ഒരു ദേവനുണ്ട് നമുക്ക് അറിയുന്നില്ല, അപ്പോഴും ഒരു ചട്ടക്കൂട്, നമുക്ക് അത് മാത്രമേ അറിയുന്നുള്ളൂ. അതാണ് എന്ത്, പരമാത്മാവ്. മൂന്നാമത്തത് നമ്മൾ ഭഗവത് സാക്ഷാത്കാരം എന്താണ്, സൂര്യദേവനായിട്ട്. സൂര്യൻ എന്ന് പറഞ്ഞൊരു ദേവനുണ്ട്, അല്ലെ? സൂര്യൻ ഒരു ഗ്രഹമുണ്ട്, അവിടെ ഒരു ദേവനുണ്ട്. ആ സൂര്യദേവന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, സൂര്യദേവനെ കാണാൻ സാധിക്കും, സൂര്യദേവനെ സേവിക്കാൻ സാധിക്കും, നമുക്ക് എല്ലാം സാധിക്കും. അപ്പൊ അതാണ് എന്ത് പറയുന്ന ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. നമ്മൾ ആ രൂപത്തെ, ആ വ്യക്തി രൂപത്തെ നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ ഈ സൂര്യനായിട്ട് കമ്പയർ ചെയ്യുന്നതാണിത്. ഇനി അപ്പൊ നമ്മൾ പറഞ്ഞു ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം ഏതാണ്,
ഭഗവത് സാക്ഷാത്കാരമാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ നമുക്ക് എന്തറിയണം? ഭഗവാൻ ആരാണെന്ന് അറിയണം അല്ലെ. ഭഗവത് സാക്ഷാത്കാരമാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്തത് എന്താണ്? ഭഗവാൻ എന്ന് വെച്ചാൽ ആരാണ്? ഭഗവാൻ എന്ന് പറഞ്ഞാൽ പരാശരി മഹർഷി കൊടുത്തിരിക്കുന്ന ഒരു നിർവചനമുണ്ട് ഭഗവാന്. എന്താണ്? കുറെ സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. 6 കാര്യങ്ങൾ. എന്തൊക്കെയാണ്? സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. ഈ 6 ഗുണങ്ങളും 6 ഐശ്വര്യങ്ങളും ഒത്തിണങ്ങിയത് ആരാണോ അവരാരാണ്? അവര് ഭഗവാനാണ്. ഈ 6 ഗുണങ്ങളും അല്ലെങ്കിൽ 6 ഐശ്വര്യങ്ങളും മുഴുവനായിട്ട് ആരിലുണ്ടോ അവരെ നമുക്ക് എന്ന് വിളിക്കാം? ഭഗവാൻ എന്ന് വിളിക്കാം എന്ന് പരാശര മഹർഷി കൊടുത്തിരിക്കുന്ന നിർവചനമാണ്. ചിലപ്പോ നമ്മളെ മുന്നിൽ ഒരു വ്യക്തിക്ക് കുറെ സൗന്ദര്യം ഉണ്ടാവും, അല്ലെങ്കിൽ കുറെ സമ്പത്ത് ഉണ്ടാവും, ചിലപ്പോ കുറെ കീർത്തി ഉണ്ടാവും, ചിലപ്പോ ശക്തി ഉണ്ടാവാം, ജ്ഞാനം ഉണ്ടാവാം, വൈരാഗ്യം എന്ന് പറഞ്ഞാല് എന്താ പറയാ, നമ്മള് ഭൗതികതയിലുള്ള ഒരു വിരക്തി എന്ന് പറയാം. നമുക്ക് ഭൗതികമായ കാര്യങ്ങളിലുള്ള വിരക്തിയെ വൈരാഗ്യം എന്നൊക്കെ പറയാം. അപ്പൊ ഇതൊക്കെ നമുക്ക് ഉണ്ടാവും. പക്ഷെ ഈ എല്ലാം കൂടി ഒത്തിണങ്ങിയിരിക്കുന്നത് ആരിലായിരിക്കും? അത് ഭഗവാനിൽ മാത്രമായിരിക്കും. ചിലപ്പോ ഞാൻ ഓരോരുത്തരിലും ഓരോ ഗുണങ്ങൾ ഉണ്ടാവും. പക്ഷെ എല്ലാ ഗുണങ്ങളും ഒരേപോലെ 6 ഭഗങ്ങൾ ഒരുമിച്ച് വരുന്നത് ആരിൽ മാത്രമാണ്? അത് ഭഗവാനിൽ മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? ഭഗവാന് പരാശര മഹർഷി തന്നിരിക്കുന്ന ഒരു നിർവചനമാണ്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. ഈ 6 ഗുണങ്ങൾ, 6 ഐശ്വര്യങ്ങൾ ഒത്തിണങ്ങിയത് ആരാണോ അവരാണ് എന്ത്? ഭഗവാൻ എന്ന് പറയുന്നത്. നമ്മളെ ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് പറയുന്നല്ലേ, ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ. സർവകാരണങ്ങൾക്കും കാരണനായിട്ടുള്ള ഗോവിന്ദനെ കുറിച്ചാണ് പറയുന്നത്. കാരണം ആ ഭഗവാന് ആണ് എന്ത് ചെയ്യുന്നത്? കവച്ചു വെക്കാനായിട്ട് ആർക്കും സാധ്യമല്ല എന്ന് പറയുന്നത്. ആ ഭഗവാന്റെ ഡെഫിനിഷൻ ആണ് ഈ പറഞ്ഞിരിക്കുന്നത്. ക്ലിയർ ആയല്ലോ? ഹരേ കൃഷ്ണ. ഇപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലായി. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ ഇതൊക്കെ അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഭഗവാൻ ഇതൊക്കെ പറഞ്ഞപ്പോ അർജുനൻ എന്താണ്? അർജുനന് വിഷമായില്ല. കാരണം അർജുനന് ചീത്ത പറയാണ് ഭഗവാൻ. നീ എന്താണ് ഈ കാണിച്ചത്? ഇങ്ങനൊന്നും ചെയ്യുന്ന ശരിയല്ല. കാരണം നമ്മൾ എന്താണ്, നീ ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് ക്ഷത്രിയ ധർമ്മം. അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം എവിടെ നിന്നാണ് നിനക്ക് ഈ മാലിന്യം വന്നു പെട്ടത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അർജുനനെ ഭഗവാൻ ചീത്ത പറയുന്നത്. അപ്പൊ അതൊക്കെ കേട്ടപ്പോ അർജുനൻ ഭഗവാനോട് എന്താ പറയുന്നത്? കാർപ്പണ്യദോഷോപഹത സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേതഃ യശ്രേയസാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. എന്താ പറഞ്ഞ, ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചെന്ന് പറഞ്ഞു തന്നാലും. അപ്പൊ അർജുനനെ ഭഗവാൻ ചീത്ത പറഞ്ഞപ്പോ അർജുനൻ ഒറ്റയ്ക്ക് സറണ്ടർ ആയി. എന്നിട്ട് എന്ത് പറഞ്ഞു? അർജുനൻ കീഴടങ്ങി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് എന്താണ് ചെയ്യേണ്ടതൊന്നും മനസ്സിലാകുന്നില്ല. ഭഗവാനോട് പറയാണ്, കൃഷ്ണ നീ എനിക്ക് വേണ്ടത് എന്താന്ന് വെച്ച് പറഞ്ഞതായോ? ഞാനിപ്പോ എന്താ ചെയ്യണത്, എന്താണ് എനിക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എനിക്ക് എന്താണ് യോജിച്ചത്, അതൊന്നും എനിക്ക് അറിയാൻ സാധിക്കുന്നില്ല. എന്റെ ആത്മനിയന്ത്രണമൊക്കെ നഷ്ടപ്പെട്ടു പോയി. എനിക്ക് തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കായിരുന്നില്ല അർജുനൻ. അപ്പൊ അതുകൊണ്ട് എനിക്ക് വേണ്ടത് എന്താണ് എന്ന് എനിക്ക് പറഞ്ഞതായോ എന്ന്. കാരണം അർജുനന് ചീത്ത കേട്ടോണ്ടിരിക്കുക. അപ്പൊ വഴക്ക് പറയുന്ന കാരണം കൊണ്ട് അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടാണ്. അങ്ങനെ എന്നിപ്പോ ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. ഫുൾ അങ്ങോട്ട് സറണ്ടറായി. എന്നിട്ട് പറഞ്ഞു, എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കണം, എനിക്ക് വേണ്ട ഉപദേശങ്ങൾ തരണം, ഞാൻ അങ്ങയെ ഗുരുവായിട്ട് സ്വീകരിക്കാണ്. കാരണം ഇവിടെ വേറെ ചോദ്യം പറച്ചിലൊന്നുമില്ല. അപ്പൊ അർജുനൻ പറയാണ്, എന്നെ ശിഷ്യനായിട്ട് അങ്ങ് സ്വീകരിച്ചേ പറ്റൂ, എനിക്ക് വേണ്ട നിർദ്ദേശം തായോ എന്ന്. അർജുനൻ ഇരിപ്പ് നോക്കി അർജുനന്റെ ആ കാലൊക്കെ മടക്കി കൈ കൊണ്ട് തൊഴുത് എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട് അർജുനൻ ഭഗവാനോട് അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇപ്പൊ ഈ ശ്ലോകം തൊട്ട് എന്തായിട്ട് മാറി? അർജുനൻ ഭഗവാന്റെ ശിഷ്യനും ഭഗവാൻ അർജുനന്റെ ഗുരുവായിട്ട് മാറി. ഇത്രയും നേരം അവര് എങ്ങനെയായിരുന്നു? മിത്രങ്ങളായിരുന്നു രണ്ടുപേരും അല്ലെ. അപ്പൊ ഇപ്പൊ അവര് തമ്മിലുള്ള ബന്ധം എന്തായി മാറി? ഗുരു ശിഷ്യ ബന്ധമായിട്ട് മാറി. അപ്പൊ അർജുനന് ഭഗവാൻ എന്ത് പറഞ്ഞു കൊടുക്കാണ്? ഇനി ആ ജ്ഞാനം പറഞ്ഞു കൊടുക്കാണ്. കാരണം ഒരു ഗുരുവായപ്പോ ഒരു ഗുരുവിന്റെ ഒരു എന്താ പറയാ ഗാംഭീര്യത്തോടെ അർജുനന് ഭഗവാൻ ആ ജ്ഞാനം കൊടുക്കാണ്. അപ്പൊ ആദ്യം നമ്മൾ പറഞ്ഞില്ലേ, അർജുനന്റെ ആ മൃദുല ഹൃദയത്താണ് നമ്മൾ കണ്ടത്. മറ്റുള്ളവരൊക്കെ അവർക്കൊക്കെ മരണം സംഭവിക്കുമല്ലോ, അവർക്കൊക്കെ മരിക്കുമല്ലോ എന്നുള്ളൊരു പേടി, ഒരു വിഷമായിരുന്നു ആർക്കുണ്ടായിരുന്നത്?
അർജുനൻ ഉണ്ടായിരുന്നത്. കാരണം യുദ്ധത്തിന് വന്നിരിക്കുന്നവരൊക്കെ ആ യുദ്ധത്തിൽ മരണപ്പെട്ടു പോയി കഴിഞ്ഞാല് പിന്നെന്താ, അതിലാരൊക്കെയുണ്ട്? അർജുനന്റെ ഗുരുവുണ്ട്, പിതാമഹന്മാര്, ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഇവരൊക്കെ മരണപ്പെടുമല്ലോ എന്നുള്ളതാണ് അർജുനന്റെ പ്രയാസം. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഫസ്റ്റത്തെ ക്വസ്റ്റ്യനുള്ളതാണ് പറഞ്ഞ മൃദുല ഹൃദയത്വത്തിന് പറയുന്നത് എന്താണ്? ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്രാന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. അപ്പൊ അർജുനന്റെ ആദ്യത്തെ പ്രോബ്ലം എന്തായിരുന്നു? മൃദുല ഹൃദയത്തെ, അതായത് ഇവരൊക്കെ മരണപ്പെടുവല്ലോ എന്നുള്ളതായിരുന്നു അർജുനന്റെ പ്രയാസം അല്ലേ? ഒന്നാമത്തെ പ്രശ്നം അതല്ലായിരുന്നു അർജുനന്, ഇവരൊക്കെ യുദ്ധത്തില് മരിച്ചു പോകില്ലേ എന്നുള്ളതാണ്. അപ്പൊ എന്താ പറയുന്നത്? അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യം എന്താണ്? ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും, ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകില്ല. അപ്പൊ പറയാണ്, ശരീരസ്ഥനായ ആത്മാവ് എന്താ ചെയ്യണത്? ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് പിന്നെ വാർദ്ധക്യത്തിലേക്ക് കടക്കും. അതേപോലെ തന്നെ ഈ ആത്മാവ് എന്ത് ചെയ്യും? അപ്പൊ നമ്മുടെ ശരീരത്തില് ജീവാത്മാവ് ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശരീരം പല രീതിയിൽ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മള് ജനിക്കുമ്പോ ഈ രൂപത്തിലാണോ നമ്മൾ ജനിക്കുമ്പോ? അല്ല, ചെറിയൊരു കുട്ടിയായിരുന്നു. നമ്മള് എന്താ പറയാ, ചെറിയ ശൈശവം വന്നു, ബാല്യം വന്നു, യൗവനം വന്നു, കൗമാരം, ഇങ്ങനെ പല പല സ്റ്റേജസിൽ കൂടെ നമ്മുടെ ശരീരം പോയിക്കൊണ്ടിരുന്നു. പക്ഷെ അപ്പോഴും നമ്മുടെ ശരീരത്തിൽ എന്തുണ്ട്? ആത്മാവുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന നമ്മൾ മരണപ്പെടുമ്പോ നമ്മുടെ ശരീരം കൊണ്ട് ഈ ആത്മാവിനൊന്നും ചെയ്യാൻ പറ്റാതാവുമ്പോ ആ ആത്മാവ് എന്ത് ചെയ്യും? വേറൊരു ശരീരത്തിലേക്ക് പോകും. അപ്പൊ ഇത് മനസ്സിലാക്കിയ വ്യക്തിക്ക് പിന്നെ എന്തുണ്ടാവില്ല? ഈ ഒരു വിഷമം ഉണ്ടാകില്ല എന്ന് പറയാണ്. മരണത്തെ പറ്റിയുള്ളൊരു അതായത് ഇങ്ങനത്തെ സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകുന്നില്ല. അപ്പൊ ഇത് മനസ്സിലാക്കുന്നവർക്ക് ഒരിക്കലും സംഭ്രമം ഉണ്ടാകുന്നില്ല. എങ്ങനെയാണ്? ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരു ആൾക്ക് ഈ പരിണാമത്തെ കുറിച്ച് സംഭ്രമം ഉണ്ടാകുന്നില്ല എന്ന് അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോ കാരണം എന്തുകൊണ്ടാണ്? ശരീരം നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമാണ് നമ്മുടെ ശരീരം. നമ്മളെ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടേതായിട്ട് ഇവിടെ ഒന്നുമില്ല. ഇതെല്ലാതും എവിടെ നിന്നാണ് നമുക്ക് കിട്ടുന്നത്? ഈ പ്രപഞ്ചത്തിലുള്ളതാണ് അല്ലെ? ഈ പ്രപഞ്ചത്തിൽ നിന്നാണ് ഇതെല്ലാം. അപ്പൊ ഈ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ്. ആത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു അംശമാണ്. അപ്പൊ ഈ ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസമാണ്. നമ്മള് മരിച്ചു പോകുമ്പോ എന്താണ്? നമ്മൾ ഈ ശരീരം ഇവിടെ തന്നെ നശിച്ചു പോകാനുള്ളതാ. ആ ശരീരം നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ നിന്ന് കടം മേടിച്ച് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നു, നമുക്കൊന്നുമില്ല, നമുക്കൊരു ശരീരം നമ്മൾ ഇവിടെ വന്ന് ഇതിൽ നിന്ന് കടം മേടിച്ചിട്ടാണ് നമുക്ക് ഈ ഒരു ശരീരം കിട്ടുന്നത്. ആ ശരീരം നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെ നശിപ്പിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? അടുത്ത് നമ്മൾ പോകുന്നത് അല്ലെ? അപ്പൊ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മളുടേതായിട്ടൊന്നുമില്ല. ഈ ഭൗതിക ലോകത്തില് വരുമ്പോ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിൽക്കാൻ എന്ത് വേണം? നമുക്കൊരു ശരീരം വേണം. അതിന് നമ്മൾ എന്ത് ചെയ്യാണ്? നമുക്ക് കടം കിട്ടാണത്. അത് നമ്മൾ പോകുമ്പോ എന്ത് ചെയ്യും? അത് ഇവിടെ തന്നെ നശിപ്പിച്ചിട്ട് ആ ആത്മാവ്, ജീവാത്മാവ്, ഭഗവാന്റെ അംശമായ ജീവാത്മാവ് മാത്രമാണ് എന്ത് ചെയ്യണത്? തിരികെ പോകുന്നത് അല്ലെ? അപ്പൊ അതാണ് പറഞ്ഞത്, ആത്മാവ് എന്ന് പറഞ്ഞാൽ നാശമില്ലാത്തതാണ്. ഈ ശരീരം എന്ന് പറഞ്ഞാൽ എന്തിനുള്ളതാണ്? നശിക്കാനുള്ളതാണ്. അപ്പൊ ഇത് മനസ്സിലാക്കുന്നവർക്ക് എന്തുണ്ടാവില്ല? സംഭ്രമം ഉണ്ടാകില്ല. ബുദ്ധിമാന്മാരാണ് അവരെന്ന് പറയുന്നത്. അപ്പൊ നമ്മളിപ്പോ ഈ പറഞ്ഞത് ഒന്നുകൂടി പറയാണ്. ജീവാത്മാവിന് എന്താ സംഭവിക്കും? നമ്മൾ നോക്കിയ സ്കള്ള് തൊട്ട് കാണുന്നുണ്ട്. ഒരു കുട്ടി ശൈശവം വന്നു, നമ്മൾ പറഞ്ഞല്ലേ, അത് കഴിഞ്ഞ് ബാല്യം വന്നു, കൗമാരം വന്നു, യൗവനം വന്നു, വാർദ്ധക്യം വന്ന് മരണപ്പെടും. അപ്പോഴും ആ ജീവാത്മാവ് നോക്കിയ ആ ശരീരത്തിൽ പലവിധ മാറ്റങ്ങൾ ഉണ്ടെങ്കിലും ജീവാത്മാവ് ഇങ്ങനെ കടന്ന് നമ്മൾ മരണപ്പെടുമ്പോ വീണ്ടും അടുത്ത ശരീരത്തിലേക്ക് പോകാണ്. വീണ്ടും അവിടെയും എന്ത് തന്നെ സംഭവിക്കും? ഇത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും. അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ജീവാത്മാവ് നമ്മൾ ആ ശരീരത്തിൽ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളെ കൂടെ തന്നെ ഉണ്ടാകും. അതിനുശേഷം അടുത്ത ശരീരം സ്വീകരിക്കുമ്പോൾ അടുത്ത ശരീരത്തിലേക്ക് പോകും. അതായത് നമ്മൾ മരണപ്പെടുമ്പോൾ നമുക്ക് ആ ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുന്ന ഒരു സമയത്ത് ജീവാത്മാവ് അടുത്തൊരു ശരീരം സ്വീകരിക്കും. പക്ഷെ ശരീരം എന്ത് ചെയ്യും? അത് നശിച്ചു പോകും. നമുക്കറിയാം അത് ജഡവസ്തുവാണ്. പിന്നെ നമുക്ക് അതിനൊന്നും ചെയ്യാൻ പറ്റില്ല ആ ശരീരം കൊണ്ട്. ആ ജീവാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ ആ ശരീരത്തിന് കാര്യമുള്ളൂ. അല്ലാതെ അവിടെ നമുക്ക് ഉപയോഗിക്കാനേ പറ്റില്ല.
അപ്പൊ അതിനൊരു ഉദാഹരണം പറയാൻ ഇവിടെ ഒരു കാറ്, നമുക്കൊരു കാറ് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ, നമ്മളെ വീട്ടിലൊരു കാർ ഉണ്ടെങ്കിൽ നമുക്ക് ആ കാറ് ഡ്രൈവർ ഇല്ലാണ്ട് തന്നെ ഓടോ കാറ്? ഇല്ല. അതേപോലെ തന്നെയാണ് ജീവാത്മാവിന്. അതിന് ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോ നിൽക്കാൻ ഒരു ശരീരം വേണം, അതാണ് സ്വീകരിക്കുന്നത്. അത് കഴിഞ്ഞ് ആ ശരീരത്തിന് ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ ആ ജീവാത്മാവ് എന്ത് ചെയ്യും? അതിൽ നിന്ന് അങ്ങോട്ട് പോകും. അപ്പൊ നമ്മൾ കാർ ഉപയോഗിക്കുന്ന പോലെ ഡ്രൈവർ ഇല്ലാതെ കാർ ഓടിക്കാൻ സാധിക്കില്ല നമുക്ക്. എല്ലാവരിലും എന്തുണ്ട്? ഈ പറഞ്ഞ പോലെ ജീവാത്മാക്കളുണ്ട്. നമ്മൾ മാത്രല്ല, എല്ലാ ജീവാത്മാക്കളും എല്ലാവരിലും, എല്ലാവരുടെ ശരീരത്തിനും ഇതിലുണ്ടാവും, ജീവാത്മാവ് ഉണ്ടാവും എല്ലാവരിലും. ഇപ്പൊ 84 ലക്ഷം ജീവാത്മാക്കളുണ്ട്. ജീവാത്മാക്കൾ എത്രയാണ്? 84 ലക്ഷം ജീവാത്മാക്കളുണ്ട്. ഈ 84 ലക്ഷം ജീവാത്മാക്കൾ എന്ന് പറഞ്ഞാല് മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും സസ്യങ്ങളും എല്ലാം ഉൾപ്പെടും. വെള്ളത്തിലുള്ളതുണ്ടാവും, കരയിലുള്ളതുണ്ടാവും, ഇഴയുന്നതുണ്ടാവും, ചലിക്കുന്നതുണ്ടാവും, ചലിക്കാത്തതുണ്ടാവും. ഇതെല്ലാം കൂട്ടിയിട്ട് എത്രയുണ്ട്? 84 ലക്ഷം ജീവാത്മാക്കളുണ്ട്. ഇതിലെല്ലാത്തിനും എന്തുണ്ട്? ആത്മാവുണ്ട്, ജീവാത്മാവുണ്ട്. എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ തന്നെ ഈ സ്റ്റേജസിൽ കൂടെ കടന്നു പോകും. അത് മനുഷ്യനായാലും മൃഗമായാലും എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഒരു പൂച്ചക്കുട്ടി എടുത്താലും അതൊരു ആദ്യം ചെറുതായിരിക്കും, പിന്നെ അതിനനുസരിച്ച് അതിനും പ്രായം മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ? എല്ലാത്തിനും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ എന്തൊരു എടുത്താലും നമുക്ക് എന്തറിയാം? എല്ലാത്തിനും ഈ പറഞ്ഞ മാറ്റങ്ങളിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ശരീരം ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോ എന്ത് ചെയ്യും? ആ ആത്മാവ് അതിൽ നിന്ന് പോകും അടുത്ത ശരീരത്തിലേക്ക്. ഹരേ കൃഷ്ണ, മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നുണ്ട് കൃഷ്ണ. പിന്നെ ഇനി അടുത്തത് വേറൊരു മനസ്സിലാവുന്നുണ്ട്. ഓക്കെ പ്രഭു, ഹരേ കൃഷ്ണ, താങ്ക് യു. അപ്പൊ അടുത്തത് വേറൊരു ഉദാഹരണം കൂടി നമുക്ക് മനസ്സിലാക്കി തരാൻ പറയാണ്. അതായത് നമ്മൾ പറഞ്ഞു ജീവാത്മാവുണ്ട്, ശരീരമുണ്ട് അല്ലെ? അപ്പൊ നമ്മൾ ഈ ഒരു കൂട് നമ്മുടെ ശരീരമായിട്ടും ഈ പക്ഷിയെ നമ്മളെ ജീവാത്മാവായിട്ടും നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, ഈ പക്ഷിയുടെ കൂട് നമ്മുടെ ശരീരമാണ്, പക്ഷി എന്ന് പറയുന്നത് നമ്മുടെ ജീവാത്മാവാണ്. നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ആ ജീവാത്മാവിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇല്ല. നമ്മളെ ശരീരത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്. ശരീരത്തെ പോഷിപ്പിക്കാനായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. നമ്മൾ പാർലറിലൊക്കെ പോയിട്ട് നല്ല ഭംഗിയായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് വ്യായാമങ്ങൾ ചെയ്യുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ ശരീരത്തിനെ പോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്. ഈ ശരീരം എങ്ങനെയുള്ളതാണ്? കുറച്ചു ദിവസം കഴിഞ്ഞാൽ നശിച്ചു പോകാനുള്ളതാ ശരീരം അല്ലെ? ഇന്നല്ലെങ്കിൽ നാളെ മണ്ണിന്റെ അടിയിൽ പോവാനുള്ളതാണ് ഈ ശരീരം. ഇവിടെ വന്നപ്പോ ഈ ഭൗതിക ലോകത്ത്, ഹരേ കൃഷ്ണ, അതായത് നമ്മളിവിടെ എന്താ പറഞ്ഞത്? ഈ പക്ഷിയുടെ കൂടിനെ നമ്മള് ശരീരമായിട്ടും ഈ പക്ഷിയെ നമ്മൾ ആത്മാവായിട്ടാണ് നമ്മൾ ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോ ഈ ശരീരം എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞു നശിക്കാനുള്ളതാണ്. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നപ്പോ നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് നമുക്ക് കടമായിട്ട് കിട്ടിയതാണ് ഈ ശരീരം. ആ ശരീരം നമ്മൾ പോകുമ്പോ ഇവിടെ തന്നെ ഉപേക്ഷിക്കുകയാണ് നമ്മള്. കാരണം നമ്മൾ ശരീരമല്ല, നമ്മൾ എന്താണ്? ശരിക്കും ആത്മാവാണ്. ആത്മാവ് ഭൗതിക ലോകത്തിലേക്ക് വന്നപ്പോ അതിന് ഈ ഭൗതിക ലോകത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ട് എന്താവശ്യമാണ്? ഒരു ശരീരം ആവശ്യമാണ്. ആ ശരീരം കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്? അത് കടമെടുക്കാണ്. നമ്മൾ പറഞ്ഞു ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് ഈ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോ ഈ ശരീരം കിട്ടി, ആ ശരീരം കിട്ടി, പിന്നെ ആത്മാവ് ആ ശരീരത്തിലിരുന്ന് പിന്നെ നമ്മളിവിടെ ജീവിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ നശിക്കാനുള്ള ശരീരമാണത്. ആ ശരീരത്തിനെ പോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, നമ്മൾ ശുദ്ധീകരിക്കുന്നുണ്ട്, നമ്മൾ എന്തൊക്കെ ചെയ്യാം? വ്യായാമങ്ങൾ ചെയ്യുന്നു. അതായത് ആ ശരീരത്തിനെ നമ്മൾ എങ്ങനെയൊക്കെ സന്തോഷിപ്പിക്കാൻ നമുക്ക് തോന്നുന്നു ആ വിധത്തിലൊക്കെ നമ്മൾ ആ ശരീരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്, പോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ ആത്മാവിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? നമ്മൾ ഉള്ളിരിക്കുന്ന ആ ജീവാത്മാവിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല ശരിക്കും അല്ലെ? അപ്പൊ ഒന്നും ചെയ്യാതാകുമ്പോ ആ ജീവാത്മാവിന് എന്ത് സംഭവിക്കുന്നത്? അത് ചത്തുപോകും. അതിന്റെ ആ സത്ത് പോകും, നഷ്ടപ്പെട്ടു പോകും അതിന്റെ സത്ത് അല്ലെ? അപ്പൊ നമ്മൾ ശരിക്കും എന്താണ് ചെയ്യേണ്ടത്? ജീവാത്മാവിനെയാണ് നമ്മൾ പോഷിപ്പിക്കാൻ ശ്രമിക്കേണ്ടത്, ശരീരത്തെ അല്ല. കാരണം ആ ശരീരം എന്തായാലും നശിക്കാനുള്ളതാണ്. ശാശ്വതമായിട്ട് നിലനിൽക്കുന്നത് എന്താണ്? ആത്മാവ്. അപ്പോ നമ്മളെ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? ശരിക്കും ആത്മാവിനെയാണ് നമ്മൾ പരിപോഷിപ്പിക്കേണ്ടത്, ശരീരത്തിനല്ല. പക്ഷെ നമ്മൾ എല്ലാവരും എന്താ ചെയ്യുന്നത്? അതാണ് നമ്മൾ ശീലിച്ചത്. നമ്മളെ അജ്ഞത കാരണം, അതല്ലെങ്കിൽ നമ്മളൊരു അവിദ്യ കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ ആ ശരീരത്തെ പോഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എല്ലാ ദിവസവും നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ നല്ല ഭംഗിയിൽ നടക്കാൻ, ശരീരമൊക്കെ നല്ല വൃത്തിയായിട്ട് എണ്ണൊക്കെ തേച്ച് കുളിച്ച് നല്ല സുന്ദരിയായിട്ട് നമ്മൾ നടക്കും. എന്താ പറയാ,
ജിമ്മിൽ പോയിട്ട് അല്ലെങ്കിൽ കുറെ വ്യായാമങ്ങൾ ചെയ്യും, യോഗ ചെയ്യും, എക്സസൈസുകളൊക്കെ ചെയ്യും. ആ ശരീരത്തിന് നമുക്ക് എങ്ങനെയൊക്കെ നമുക്ക് നിർത്താൻ സാധിക്കും അതിനൊക്കെ വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യും. പക്ഷെ ഒപ്പം നമ്മളെ ആത്മാവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല. അപ്പോ ഈ ആത്മാവിന് എന്ത് സംഭവിക്കുകയാണ്? അതെന്ത് സംഭവിക്കുക? അത് ചത്തുപോകുന്നു പറയാം നമുക്ക്. അതായത് അതിന്റെ ആ സത്ത് നഷ്ടപ്പെടും. അപ്പൊ ശരിക്കും നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ആത്മാവിനെയാണ് നമ്മൾ പരിപോഷിപ്പിക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. ആത്മാവിനെ പോഷിപ്പിക്കാൻ നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുക? ആത്മാവിനെ പോഷിപ്പിക്കാനായിട്ട് എന്താ ചെയ്യാൻ സാധിക്കുക? ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുക. കാരണം ആത്മാവ് എന്ന് പറഞ്ഞത് ശരിക്കും നമുക്ക് മനസ്സിലായി എവിടെ ഭഗവാന്റെ അംശമാണെന്നുള്ളത്. ജീവാത്മാവ് ഭഗവാന്റെ അംശമാണ്. അപ്പൊ അതിന് പോഷണം കിട്ടണമെങ്കിൽ എന്ത് വേണം? അതിന് സന്തോഷം ഉണ്ടാവണമെങ്കിൽ അതിനായിട്ട് കണക്ട് അതിന് വേണ്ടപ്പെട്ടവരായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഭഗവാനായിട്ട് കണക്ട് ചെയ്ത് കൊടുത്താലാണ് എന്തിന് പോഷണം കിട്ടുന്നത്? ജീവാത്മാവിന് പോഷണം കിട്ടും. അതായത് ഒരു കുട്ടീനെ അച്ഛനും അമ്മയായിട്ട് കണക്ട് ചെയ്യണ പോലെ. കാരണം ആത്മാവ് നമ്മൾ പറഞ്ഞു ഭഗവാന്റെ അംശമാണ് നമ്മള്, ഭഗവാനാണ് നമ്മുടെ പിതാവ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അച്ഛനായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കണം. അതാണ് നമ്മളെ ഈ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. നമ്മളെ ഈ ശരീരത്തിന്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ഒന്നും കൂടി നമുക്ക് അത് മനസ്സിലാക്കി തരാണ്. നമ്മളെ ശരീരത്തിന്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും? ആദ്യം ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നമ്മൾ ട്രൈസൈക്കിൾ ഉപയോഗിക്കും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വലിയ സൈക്കിൾ മേടിക്കും, പിന്നെ 2 വീലർ മേടിക്കും, പിന്നെ കാറ് മേടിക്കും. അതായത് ഓരോ സ്റ്റേജസിലും നമ്മളെ ശരീരത്തിന്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യുന്നില്ല? ആത്മാവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല. ആത്മാവെന്ന് പറഞ്ഞത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ പല പല സ്റ്റേജസിൽ കൂടെ നമ്മളെ ശരീരത്തിന്റെ പല പല സ്റ്റേജസിൽ കൂടെ കടന്നു പോകും. അപ്പോഴും എന്തുണ്ട്? നമ്മളെ ഉള്ളിലായി ആത്മാവുണ്ട്. അത് കഴിഞ്ഞ് ആ ശരീരം നശിക്കുമ്പോൾ ആത്മാവ് അടുത്ത ശരീരത്തിലേക്ക് പ്രവേശിക്കും. വീണ്ടും അവിടെ നിന്നും എന്ത് സംഭവിക്കാണ്? ആ ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യത്തിൽ കൂടെ കടന്ന് അതിങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടേയിരിക്കും. അതാണ് എന്ത് നടക്കുന്നത് ഇവിടെ? ജീവാത്മാവിന്റെ നടക്കുന്നത്. നമ്മൾ പറഞ്ഞു 84 ലക്ഷം ജീവഗണങ്ങളുണ്ട്. ഇത് എല്ലാത്തിലും, ഭൂമിയിലും അല്ലെങ്കിൽ ഭൂമി വെള്ളത്തിലും കരയിലും പക്ഷികള്, മൃഗങ്ങള്, സസ്യങ്ങൾ, ഇതെല്ലാവരിലും എന്തുണ്ട്? ഈ ഭഗവാന്റെ അംശമുണ്ട്. ഭഗവാന്റെ അംശം എല്ലാത്തിലും, ജീവാത്മാവ് എല്ലാവരുടെ ഉള്ളിലുണ്ട്. ജീവാത്മാവ് നമ്മൾ മനുഷ്യനായിട്ട് ജന്മമെടുത്തു, അവര് മൃഗമായിട്ട് ജന്മമെടുത്തു, അല്ലെങ്കിൽ സസ്യങ്ങളായിട്ട് ജന്മമെടുത്തു എന്ന് മാത്രമുള്ള വ്യത്യാസം. എല്ലാവരിലും എന്തുണ്ട്? ഈ ജീവാത്മാക്കളുണ്ടെന്ന് പറഞ്ഞുതരാം. അപ്പൊ ഇത്രയും കാര്യങ്ങള് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. പിന്നെ അപ്പൊ എന്താണ്? ഇപ്പൊ നമുക്ക് ചെറുതായിട്ട് ഭഗവാൻ അർജുനന് മനസ്സിലാക്കി കൊടുത്തു. നീ അപ്പൊ എന്ത് ചെയ്യണ്ട? നീ നിന്റെ പിതാമഹന്മാരോ അല്ലെങ്കിൽ ഗുരുവോ മരണപ്പെടുമെന്ന് ആലോചിച്ച് നീ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ശരിക്കും നമ്മൾ എന്താ കൊടുക്കുന്നത്? ഒരു മോചനാണ് കൊടുക്കുന്നത്. കാരണം വയസ്സായി ആ ശരീരം ഉപയോഗിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുമ്പോ നമുക്ക് ആ ശരീരം കൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കാതെ വരുമ്പോ, അതായത് ജരാനരകൾ ബാധിക്കും നമുക്ക്. അപ്പൊ നമുക്ക് ആദ്യത്തെ പോലെ ശരീരം കൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കണമെന്നില്ല. നമുക്ക് എന്ത് സംഭവിക്കും? നമുക്ക് വയ്യായകൾ വരും അല്ലെ? അസുഖങ്ങളൊക്കെ സംഭവിക്കും. ഇപ്പൊ നമ്മള് ഒരു 20 വയസ്സുള്ള പ്രായത്തിൽ നിൽക്കുന്ന ഒരു എനർജി നമുക്ക് 70-80 വയസ്സിൽ ഉണ്ടാവണമെന്നുണ്ടോ? ഇല്ല. കാരണം നമ്മളെ ശരീരത്തിന് എന്ത് സംഭവിക്കാണ്? തേയ്മാനം സംഭവിക്കുകയാണ്, നമുക്ക് മാറ്റം സംഭവിക്കുകയാണ്. അപ്പോ ആ സമയത്ത് നമ്മൾ മരണപ്പെടുമ്പോ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്, നീ ശരിക്കും സഹായിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണ്? ആത്മാവിന് പുതിയൊരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു ശരീരം കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും എനർജറ്റിക് ആയിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും. അപ്പൊ ഈ പ്രായമായി കഴിഞ്ഞാൽ നീ അത് കാരണം കൊണ്ട് നീ അങ്ങനെ ചിന്തിച്ചോളൂ. നീ അല്ലാതെ അവര് മരണപ്പെടുമെന്ന് ആലോചിച്ച് പ്രയാസപ്പെടല്ല വേണ്ടത്. ശരിക്കും എന്താ ചെയ്യണത്? ഒരു മോചനാണ് നീ കൊടുക്കുന്നത്. അല്ലാതെ പിന്നെ അത് മാത്രല്ല, എന്ത് സംഭവിക്കുന്നില്ല? ആത്മാവിന് നാശം സംഭവിക്കുന്നില്ല. എന്തിനു മാത്രം നാശം സംഭവിക്കുന്നുള്ളൂ? ഈ ശരീരത്തിന് മാത്രമേ നാശം സംഭവിക്കുന്നുള്ളൂ എന്ന് അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അങ്ങനെ അപ്പൊ അതൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അത് കഴിഞ്ഞ് അടുത്തത് രണ്ടാമത്തെ കാരണം എന്തായിരുന്നു അർജുനൻ പറഞ്ഞത്? രണ്ടാമത്തേത് എന്താ പറഞ്ഞത്? ഓർമ്മയുണ്ടോ? സുഖദുഃഖങ്ങൾ അല്ലെ? ഭൗതികമായ സുഖാനുഭവങ്ങളായിരുന്നു രണ്ടാമത്തെ പോയിന്റ്. ഇവിടെ ഉണ്ടല്ലോ എല്ലാവരും? ഓക്കെ. ഭൗതിക സുഖാനുഭവങ്ങളായിരുന്നു രണ്ടാമത്തത്. അവിടെ എന്താ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്? മാത്രാ സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖതാഹ ആഗമാപായിനോ നിത്യ സാംസിദിശ്വസ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കുക. അപ്പൊ രണ്ടാമത്തെ പറഞ്ഞു സുഖദുഃഖങ്ങള്
നമ്മളെ ഭൗതികമായ സുഖാനുഭവങ്ങള് യുദ്ധത്തിൽ ഞാൻ ജയിച്ചു കഴിഞ്ഞാല്, ഞാനിപ്പോ യുദ്ധത്തിൽ ജയിച്ച അത് കാണാൻ പോലും ആരും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു അർജുനൻ. അപ്പൊ അതിന് ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഈ സുഖദുഃഖങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? അർജുനന് പറഞ്ഞു കൊടുക്കാണ് അത് ക്ഷണികമായിട്ടുള്ളതാണ്. അതിന്റെ വരവും പോക്കും മഞ്ഞുകാലവും വേനൽക്കാലവും പോലെയാണ്. അത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് സഹിക്കാൻ പഠിക്കണം. ഇന്ദ്രിയ അനുഭൂതി കൊണ്ടാണ് അത് ഉണ്ടാകുന്നത്. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണോ അത് ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച്, അല്ലെങ്കിൽ അത് ചിന്തിക്കുന്നത് അതിനനുസരിച്ചാണ് നമുക്ക് സുഖവും ദുഃഖവും വരുന്നത് എന്ന് അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഇപ്പൊ എന്റെ ദുഃഖം നിങ്ങളുടെ സന്തോഷമായിരിക്കും, നിങ്ങളുടെ ദുഃഖം എന്റെ സന്തോഷമായിരിക്കും. അത് നമ്മളുടെ ഓരോരുത്തരുടെയും കാഴ്ചപ്പാടാണത്. അല്ലാതെ അതെങ്ങനെയാണ്? പിന്നെ അത് മാത്രല്ല, അത് സ്ഥിരമായിട്ടുള്ളതല്ല. മാത്രാ സ്പർശാസ്തു കൗന്ദയ എന്താ പറഞ്ഞത്? അത് ഒരു നിമിഷ നേരത്തേക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഇന്ന് ദുഃഖാണെങ്കിൽ നാളെ സുഖമായിരിക്കും, നാളെ ദുഃഖാണെങ്കിൽ പിന്നെ സുഖമായിരിക്കും. അപ്പൊ ഇത് സ്ഥിരമായിട്ടുള്ളതല്ല. അതിനെ നമ്മൾ എന്ത് ചെയ്യണം? സഹിക്കാൻ പഠിക്കണം എന്നാണ് അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ രണ്ടാമത്തെ ഭൗതികമായ സുഖം എങ്ങനെയായിരിക്കണം? ഒരു വൃക്ഷത്തെ പോലെ സഹിക്കണം. അതായത് വൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്? മഴക്കാലവും വേനൽക്കാലവും മഞ്ഞുകാലം ഒക്കെ വന്നാലും അതിന്റെ ഇലകൾ പൊഴിഞ്ഞുകൊണ്ടിരിക്കും, വന്നുകൊണ്ടിരിക്കും, മരം ഉണങ്ങി നിൽക്കുകയൊക്കെ ഉണ്ടാവും. പക്ഷെ ആ വൃക്ഷം അപ്പോഴും അവിടെ എങ്ങനെയാണ്? അതേപടി നിൽക്കുന്നുണ്ടാവും അല്ലെ? ഒരു വൃക്ഷത്തെ പോലെ നമുക്ക് സഹിക്കാനായിട്ട് സാധിക്കണം. അപ്പോ സുഖദുഃഖങ്ങൾ വന്നു കഴിഞ്ഞാൽ, സുഖമായാലും ദുഃഖമായാലും നമ്മൾ അതിനെ സഹിക്കാൻ പഠിക്കണം എന്നാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്. ഇനി വീണ്ടും ആത്മാവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാണ്. ന ജായതേ മ്രിയതേ വാ കഥാചിത് നായം ഭൂത്വോ ഭവിതാവാന ഭൂയഃ അജോദിത്യ ശാശ്വതോയം പുരാണോ നാഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനുമാണത്. അപ്പൊ ശരീരം നശിക്കുന്നു, ആത്മാവിന് മരണമില്ലാതെ തുടരുന്നു. അപ്പൊ ആത്മാവിനെ പറ്റി വീണ്ടും അർജുനന് പറഞ്ഞു കൊടുക്കാണ്. ആത്മാവ് എങ്ങനെയാണ്? ജനന മരണങ്ങളില്ലാത്തതാണ്, അത് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോണില്ല എന്നുള്ളത് അർജുനന് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഇവരെ പറ്റി വിഷമിക്കണ്ടെന്നാ പറയണത്. മെയിനായിട്ട് ഇവര് മരണപ്പെടുമല്ലോ, യുദ്ധത്തിൽ ഇവരൊക്കെ കൊല്ലപ്പെടുമല്ലോ എന്ന് ചിന്തിച്ച് പ്രയാസപ്പെടേണ്ട. കാരണം ആത്മാവിനൊരിക്കലും, കാരണം നാം ശരീരത്തിലുള്ള ആത്മാവാണ്, ആ ആത്മാവിനൊരിക്കലും എന്തില്ല? ജനന മരണങ്ങളില്ല. പാംസാസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ നന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് പറയുന്നത്? എങ്ങനെയാണോ നമ്മള് കേടായ ഒരു ഡ്രസ്സ് മാറ്റിയിട്ട് പുതിയ ഡ്രസ്സ് എടുത്ത് അണിയുന്നത്, അതേപോലെ തന്നെയാണ് ജീവാത്മാവ് എന്ത് ചെയ്യുന്നത്? ജീർണിച്ച് ഉപയോഗിക്കാൻ സാധിക്കാത്ത ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് പുതിയ ദേഹങ്ങൾ സ്വീകരിക്കുന്നത്. ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞത്, വയസ്സാവുമ്പോ നമുക്കൊന്നും പ്രവർത്തിക്കാൻ പറ്റാതെ വരുമ്പോ ആ ജീവാത്മാവ് എന്ത് ചെയ്യാണ്? ആ ശരീരം അവിടെ ഇട്ടിട്ട് അടുത്ത ശരീരത്തിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എപ്പോഴാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഡ്രസ്സുകൾ കളഞ്ഞിട്ട് നമ്മൾ പുതിയ ഡ്രസ്സ് മേടിക്കുന്നത്, അതേപോലെ തന്നെ ജീവാത്മാവ് ഉപയോഗിക്കാൻ പറ്റാത്ത ശരീരം ഉപേക്ഷിച്ച് പുതിയ ദേഹം, ഇവിടെ പുതിയൊരു വേർഡ് പഠിക്കാണ്, ദേഹി. ദേഹി എന്ന് വെച്ചാല് ആത്മാവ് ദേഹം സ്വീകരിക്കുന്നു, അത് ശരീരം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതിനെ കാണിക്കുകയാണ് അല്ലെ? നമ്മള് പഴയ ഡ്രസ്സ് മാറ്റി പുതിയ ഡ്രസ്സ്. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകാഹ ന ചൈനം ക്ലതയന്തോപ്യോ ന ശോഷയതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ ആത്മാവിന് എന്താണ് പ്രത്യേകത? ആത്മാവിന് ആയുധങ്ങൾക്ക് മുറിക്കാൻ സാധിക്കില്ല, അഗ്നി കൊണ്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളം കൊണ്ട് നനയ്ക്കാനോ കാറ്റിനെ കൊണ്ട് ശോഷിപ്പിക്കാനോ കഴിയില്ല. ആത്മാവിനെ ഒന്നും ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. ആത്മാവ് പറഞ്ഞു തന്നെ പറയാണ് ഇത് തന്നെ, ആത്മാവിനെ വെള്ളം കൊണ്ട് നനയ്ക്കാനോ അഗ്നി കൊണ്ട് ദഹിപ്പിക്കാനോ ഒന്നും സാധിക്കില്ല. കാരണം ആത്മാവ് എന്ന് പറഞ്ഞത് ഭഗവാന്റെ ഒരു അംശമാണ്, നമുക്കതിനെ കാണാൻ പോലും നമുക്ക് സാധിക്കില്ല ആത്മാവിനെ. ജാതസ്യാഹി ധ്രുവോർ മൃത്യുർ ധ്രുവം ജന്മാമൃതസ്യ ച തസ്മാദ പരിഹാര്യർത്ഥ നത്വം ശോചിതുമർഹസി.
ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി വ്യസനിക്കേണ്ടതില്ല. അപ്പോ പറയാണ്, ജനിച്ചു കഴിഞ്ഞാൽ മരിക്കാന്നുള്ളതും മരിച്ചു കഴിഞ്ഞാൽ ജനിക്കാന്നുള്ളതും എന്താണ്? അനിവാര്യമായ കാര്യമാണ്, ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മൾ ജനിച്ചാൽ നമ്മൾ മരിക്കും, മരിച്ചാൽ നമ്മൾ ജനിക്കും. അത് നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നീ എന്തായാലും വിഷമിക്കേണ്ട. അപ്പൊ നീ യുദ്ധത്തിൽ അവരെ വധിച്ചില്ലെങ്കിലും അവർ എങ്ങനെയെങ്കിലും മരിക്കും. കാരണം എന്താണ്? ജന്മം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മരിച്ചിരിക്കും. അത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നീ അതിനെ കുറിച്ച് ആലോചിച്ച് നിന്റെ കർത്തവ്യ നിർവഹണത്തെ കുറിച്ച് പറ്റി വിഷമിക്കേണ്ട ആവശ്യമില്ല. നീ ഒരു ക്ഷത്രിയനാണ്, നിന്റെ ധർമ്മം നീ ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നീ ആ ചിന്തിക്കുന്നത് എന്താണ്? അർജുനനോട് പറഞ്ഞാണ്, ഒരു ലൈഫ് ജാക്കറ്റിന് രക്ഷിക്കാൻ നോക്കണ പോലെ, മുങ്ങിച്ചാകാൻ പോകുമ്പോ ലൈഫ് ജാക്കറ്റ് നമ്മൾ രക്ഷിക്കുക, ആ വ്യക്തിയെ രക്ഷിക്കാതെ ലൈഫ് ജാക്കറ്റിനെ രക്ഷിക്കുന്ന പോലെയാണ് നീ പറയുന്നതെന്ന് ഭഗവാനോട് പറയാണ്. ഇനി എന്താ പറഞ്ഞ? ദേഹി നിത്യമവത്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതും അർഹസി. ഹേ ഭാരത, ദേഹി അനശ്വരനാണ്, അങ്ങനെ അതിനെ കൊല്ലാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. അർജുനനോട് ഭഗവാൻ പറയാണ്, നീ എന്താണ്? അനശ്വരനാണ് ദേഹി എന്ന് പറയുന്നത്. ജീവാത്മാവ് അനശ്വരനാണ്, അതിനെ കൊല്ലാൻ, ഈ ആത്മാവിനെ കൊല്ലാൻ ഒരാൾക്കും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഒരു ജീവനെ കുറിച്ച് നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം ആത്മാവ് ശാശ്വതനായിട്ടുള്ളതാണ്, അതിനെ കൊല്ലാനായിട്ട് ആർക്കും സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് നീ ഒരിക്കലും എന്തിനെ കുറിച്ച് ചിന്തിക്കേണ്ട? ഈ ആത്മാവിനെ കുറിച്ച് ചിന്തിക്കേണ്ട, ദേഹിയെ കുറിച്ച് ചിന്തിക്കേണ്ട. നീ നിന്റെ കർമ്മം നിർവഹിക്കൂ എന്നാണ് പറയുന്നത്. കാരണം ആത്മാവ് നമ്മൾ പറഞ്ഞു ഭഗവാന്റെ അംശമാണ്, അത് ശാശ്വതമായിട്ടുള്ളതാണ്. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയഃ. ഇവിടെ എന്താ പറയുന്നത്? ഇനി അത് നീ അങ്ങനെ പോട്ടെ, നീ ഇപ്പൊ ഈ പറഞ്ഞ രീതിയിൽ നീ ചിന്തിച്ചില്ലെങ്കിലും നിനക്ക് കുഴപ്പമില്ല. എന്താണ്? കുന്തിപുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. അപ്പൊ പറയാണ് കുന്തിപുത്ര, ഇവിടെ അർജുനനോട് പറയാണ്, കാരണം നീ യുദ്ധം ചെയ്തു കഴിഞ്ഞാല്, യുദ്ധത്തിൽ മരണപ്പെടുകയാണെങ്കിൽ, ക്ഷത്രിയന്മാരുടെ കാര്യം എന്താണ്? ക്ഷത്രിയന്മാര് യുദ്ധം ചെയ്തിട്ട് യുദ്ധത്തിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് ഡയറക്റ്റ് എൻട്രി ആണ് സ്വർഗത്തിലേക്ക്. അപ്പൊ അവർക്ക് സ്വർഗത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അതല്ല, നീ ഇപ്പൊ യുദ്ധത്തില് ജയിച്ചു കഴിഞ്ഞാലോ നിനക്ക് എന്ത് കിട്ടും? കിരീടം കിട്ടും. കാരണം രാജ്യം ഭരിക്കാൻ സാധിക്കും അല്ലെ? അപ്പൊ ഒന്നുകിൽ നിനക്ക് സ്വർഗത്തിൽ പോകാം മരണപ്പെടാണെങ്കിൽ, അല്ലെങ്കിൽ നിനക്ക് രാജ്യം ഭരിക്കാം. അപ്പൊ എന്തായാലും നല്ലതാണ്, നിന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ നിനക്ക് വിജയമാണ് രണ്ടും. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് അർജുനന്. പിന്നെന്താ പറയണത്? സുഖ ദുഃഖേ സമേ കൃത്വ ലാഭോ ജയോ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപാമ വാപ്സ്യസി. യുദ്ധത്തിന് വേണ്ടി, പക്ഷെ നീ ആ യുദ്ധം എങ്ങനെ ചെയ്യണം? അപ്പൊ മൂന്നാമത്തെ ഒരു പോയിന്റ് ഇവിടെ വരാണ്. അർജുനൻ പറഞ്ഞു പാപം ചെയ്യല്ലേ എന്ന് ചോദിച്ചില്ല. അപ്പൊ പറയാണ്, പക്ഷെ നീ യുദ്ധം ചെയ്യണം. അതെങ്ങനെ ചെയ്യണം? യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. അപ്പൊ നീ യുദ്ധം ചെയ്യണം, പക്ഷെ എങ്ങനെയായിരിക്കണം? യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക. അപ്പൊ യുദ്ധത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. നമുക്ക് ഇപ്പൊ യുദ്ധം നീ ചെയ്യുമ്പോ നീ ദുര്യോധനൻ എന്നെ കുറെ ഉപദ്രവിച്ചതാണല്ലോ എന്ന് ചിന്തിച്ച് വൈരാഗ്യ ബുദ്ധിയോടെ യുദ്ധം ചെയ്യാൻ പാടില്ല. കുറെ ലാഭം ആഗ്രഹിച്ചുകൊണ്ട് യുദ്ധം ചെയ്യാൻ പാടില്ല. അപ്പൊ അങ്ങനെയൊക്കെ യുദ്ധം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നിനക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? പാപമേൽക്കേണ്ടി വരില്ല. അതായത് എന്റെ ഡ്യൂട്ടിയാണ്, അത് എന്റെ ഒരു കർത്തവ്യമാണ്, ഞാനൊരു ക്ഷത്രിയനായതുകൊണ്ട് ക്ഷത്രിയ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് നീ യുദ്ധം ചെയ്യുക. അപ്പൊ നിനക്ക് എന്തേൽക്കേണ്ടി വരില്ല? പാപമേൽക്കേണ്ടതായിട്ട് വരില്ല എന്ന് അർജുനനോട് ഭഗവാനോട് പറഞ്ഞു കൊടുക്കാണ്. നേഹാഭിക്രമിനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോപയാത്. ഇവിടെ എന്താ പറഞ്ഞ? നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. അപ്പോ ഇവിടെ നഷ്ടവും ലാഭവും ഒന്നുമില്ല. കാരണം എന്താണ്? നമ്മള് ഇപ്പൊ ഇതിലേക്ക് തിരിഞ്ഞു. എന്തിലേക്ക് തിരിഞ്ഞു? ഭഗവാന് എങ്ങനെയാണ് ചെയ്യേണ്ടത്, കർമ്മം ചെയ്യേണ്ടതെന്ന് പറയാണ് ഭഗവാൻ. അപ്പൊ നമ്മള് ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുമ്പോൾ അതിൽ നഷ്ടവും ലാഭവും ഒന്നുമില്ല. ചെയ്യുന്ന ചെറിയ ഒരു പ്രവർത്തികൾ പോലും, നമ്മള് ചെയ്യുന്ന ചെറിയ ഒരു പ്രവർത്തികൾ പോലും നമുക്ക് എന്താണ്? മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകും. അതായത് നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യത്തിലും ഭഗവാൻ അത്രയും നമുക്ക് എന്ത് നൽകാണ്? ഭഗവാൻ നമുക്ക് പ്രൊട്ടക്ഷൻ തന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഭഗവാൻ നമ്മളെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്.
അതായത് ഇപ്പൊ നമ്മളിപ്പോ കണ്ട പിക്ചറില് ചെറിയൊരു കഥയല്ല. ഇപ്പൊ നമ്മള് അണ്ണാറക്കണ്ണനെ കാണുന്നുണ്ടല്ലേ. അണ്ണാറക്കണ്ണൻ എന്താണ് സേതുബന്ധന സമയത്ത് അണ്ണാറക്കണ്ണൻ എന്ത് ചെയ്യുന്നുണ്ട്, മറ്റുള്ളവരൊക്കെ കുറെ കല്ലുകളൊക്കെ പൊക്കി ആ കടലിലേക്ക് ചെയ്യുമ്പോ അണ്ണാറക്കണ്ണൻ എന്താ ചെയ്യണത്, വെള്ളത്തില് നനഞ്ഞിട്ട് മണ്ണിൽ വന്ന് കിടന്ന് ഉരുളും, എന്നിട്ട് ചെന്നിട്ട് ആ വെള്ളത്തിൽ മുങ്ങും. അപ്പൊ തന്നെ കൊണ്ടായ പോലെ പറ്റാവുന്ന രീതിയിൽ ഭഗവാനെ സഹായിക്കുക ചെയ്യുന്നത്, ശ്രീരാമചന്ദ്രനെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഭഗവാന് ചെയ്യുന്ന ഒരു സേവനം ചെയ്താൽ പോലും അതെന്താണ്, വലിയ എന്താ പറയാ, നമ്മള് ഭഗവാൻ അത് അത്രയും കാരുണ്യത്തോടെ നമ്മളെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ നഷ്ടം എന്താ പറയണത്, സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ എന്നാ പറഞ്ഞ, ചെറിയ പ്രവർത്തനം ചെയ്താലും ഭഗവാൻ അതിന് തക്കതായിട്ടുള്ള പ്രതിഫലം നമുക്ക് നൽകാണ് ചെയ്യുന്നത്. വ്യവസായാത്മിക ബുദ്ധിരേഖ കുരു നന്ദന ബഹുശാഖ ഹനന്താശ ബുദ്ധയോ വ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്നു മാത്രം. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പൊ ഈ വഴിക്ക് പോകുന്നവർ എങ്ങനെയുള്ളവരാണ്, ഏത് വഴിക്കാണ്, കൃഷ്ണാവബോധത്തില് അവര് ദൃഢനിശ്ചയമുള്ളവരാണ്. അവരുടെ ലക്ഷ്യം ഒന്ന് മാത്രം, ആരാണ്, ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അല്ലാത്തവരുടെ ബുദ്ധിയോ പല ശാഖകളിലേക്കുള്ളതാണ്, എവിടേക്ക് പോകണം എന്ന് അവർക്ക് അറിയില്ല. അപ്പൊ അവരുടെ ബുദ്ധി പല ശാഖകളിലുള്ളതാണ്. പക്ഷെ ഈ വഴിക്ക് പോകുന്നവരെങ്ങനെയുള്ളവരായിരിക്കും, അവരുടെ ലക്ഷ്യം ഭഗവാൻ മാത്രമാണ്. ഇവിടെ ദൃഢനിശ്ചയത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ആര്, അർജുനൻ അല്ലെ. ആ അർജുനനാണ് ഇപ്പൊ ഇതൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ ബഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗനാ വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. ഇപ്പൊ ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്ക്, അതേപോലെ തന്നെ ഇവ കൊണ്ട് പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം എന്ത് ചെയ്യാൻ സാധിക്കില്ല, ഭഗവത് സേവനം ചെയ്യാനായിട്ട് ഉള്ള നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. നമ്മൾ ഈ ഭൗതികമായ ഐശ്വര്യങ്ങളിൽ സുഖാനുഭവങ്ങളിലൊക്കെ നമ്മൾ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നില്ല, നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ടുള്ള ഒരു നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. നമുക്ക് സുഖങ്ങളാണ് കൂടുതൽ ആഗ്രഹിക്കുന്നതെങ്കിൽ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണമെന്നില്ല. ധ്യായതോ വിഷയാൻ പുംസ ചങ്കസ്തേഷൂപചായതേ സംഗം സംചായതേ കാമ കാമാത് ക്രോധാപി ചായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് എന്തുണ്ടാവും, നമുക്ക് കാമം, അതിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുക, നമ്മൾ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ട കാര്യങ്ങളെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൽ നമുക്ക് എന്തുണ്ടാവും, ആസക്തി ഉണ്ടാവും. ആസക്തിയിൽ നിന്ന് നമുക്ക് എന്തുണ്ടാവും, കാമം. കാമം എന്ന് വെച്ചാൽ ആഗ്രഹം ഉണ്ടാവും. ആഗ്രഹത്തിൽ നിന്ന് നമുക്ക് എന്ത് വരും, ക്രോധം വരും. അപ്പൊ നമുക്ക് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് അതിൽ എന്തുണ്ടാവുന്നത്, ആസക്തി ഉണ്ടാവുന്നത്. ആസക്തി ഉണ്ടാവുമ്പോൾ നമുക്കത് വേണമെന്ന് തോന്നും. ആ വേണമെന്ന് തോന്നുമ്പോൾ നമുക്കത് കിട്ടിയില്ലെങ്കിലാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്, ക്രോധം സംഭവിക്കുന്നത് അല്ലെ. നമ്മളിപ്പോ ഒരു കാറ്, നല്ലൊരു വണ്ടി വേണമെന്ന് ആഗ്രഹിച്ചു. അപ്പൊ നമുക്ക് ചിന്തിച്ച് നമുക്ക് അതിൽ ആസക്തി വന്നു. നമ്മുടെ അപ്പുറത്തെ വീട്ടില് നല്ലൊരു വണ്ടി മേടിച്ചു. അപ്പൊ അത് കണ്ടപ്പോ നമുക്കും അതിനോടൊരു ആഗ്രഹം വരണം, നമുക്കും അതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. അപ്പൊ നമുക്ക് അതിൽ ആസക്തി വന്നു. അപ്പൊ ആസക്തി വരുമ്പോ നമ്മൾ എന്തുണ്ടാവും, നമുക്ക് ആഗ്രഹം വരും, കാമം വരും. അപ്പൊ നമുക്ക് എന്നിട്ട് അത് കിട്ടിയില്ല, നമ്മളിൽ അത്രയും പൈസ ഇല്ല അത് മേടിക്കാനുള്ള. അപ്പൊ നമുക്കത് കിട്ടാണ്ട് വരുമ്പോ എന്ത് സംഭവിക്കും, നമുക്ക് ക്രോധം വരും, ദേഷ്യം വരും നമുക്കത് കിട്ടിയില്ലെങ്കിൽ. അപ്പൊ ക്രോധം വരുമ്പോ എന്താ സംഭവിക്കുന്നത്, ക്രോധാത് ഭവതി സമ്മോഹം സമ്മോഹാ സ്മൃതി വിഭ്രമഃ വിസ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും, സമ്മോഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴവും, ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകും. ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശം സംഭവിക്കും നമുക്ക്. അപ്പൊ ക്രോധത്തിൽ നിന്ന് നമുക്ക് എന്ത് വരും, സമ്മോഹം വരും. അതായത് ദേഷ്യം വരുമ്പോ നമ്മളെ അവസ്ഥ എന്താണ്, നമുക്ക് എന്താണെന്ന് അടക്കം മനസ്സിലാവില്ല അല്ലെ, ശരിയേത് തെറ്റേതെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. അതാണ് സമ്മോഹം. സമ്മോഹം എന്ന് വെച്ചാല് വ്യാമോഹം, അതായത് ശരിയും തെറ്റും എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തൊരവസ്ഥ, അതിനാണ് നമ്മൾ സമ്മോഹം എന്ന് പറയുന്നത്. ദേഷ്യം വരുമ്പോ സംഭവിക്കുന്ന ഒരു കാര്യമാണ്, നമുക്കില്ലത് ശരി ഏതാണ് തെറ്റ് ഏതാണ് നമുക്ക് മനസ്സിലാവാണ്ട് നമ്മൾ ഇങ്ങനെ ഓരോന്ന് പറയും. അതിനാണ് സമ്മോഹം എന്ന് പറയാ. അതിൽ നിന്ന് നമുക്ക് എന്ത് സംഭവിക്കും, ഓർമ്മപ്പിഴവ് വരും. ഓർമ്മപ്പിഴവിൽ നിന്ന് നമുക്ക് ബുദ്ധിനാശം, ബുദ്ധിനാശത്തിൽ നിന്ന് നമുക്ക് എന്ത് സംഭവിക്കും, സർവനാശം സംഭവിക്കും.
അപ്പൊ ഇതിന്റെ കാരണം എവിടെയാണ്? ഇന്ദ്രിയ വിഷയങ്ങള്. നമ്മൾക്ക് ആ ഇന്ദ്രിയങ്ങളുടെ ആ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു വിഷയം കൊണ്ടാണ് നമുക്ക് ഇത് സംഭവിക്കുന്നത്. നമുക്ക് ഇന്ദ്രിയ വിഷയം വരുമ്പോഴാണ് ആസക്തി വരുന്നത്. ആസക്തിയിൽ നിന്നാണ് നമുക്ക് കാമം വരുന്നത്. കാമത്തിൽ നിന്നാണ് നമുക്ക് ക്രോധം വരുന്നത്. ക്രോധത്തിൽ നിന്ന് നമുക്ക് സമൂഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശം സംഭവിക്കുക. അപ്പൊ ഇതിന്റെയൊക്കെ ബേസിക് കാരണം എന്താണ്? നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. അതാണ് ഇതിനൊക്കെ കാരണം. അപ്പൊ നമുക്ക് സർവനാശം സംഭവിച്ചിട്ട് എന്താ സംഭവിക്കുക? പൊട്ടിത്തെറിക്കില്ല. ഒരു കുക്കർ പോലെ നമ്മളും പൊട്ടിത്തെറിക്കും. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനീന്ദ്രിയൈശ്വരൻ ആത്മവൈശ്യർവിധേയാത്മാ പ്രസാദമതി ഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. അപ്പൊ ഈ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായിട്ട്, രാഗദ്വേഷങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? രാഗോ ദോഷോ, നമുക്ക് എന്താ പറയാ, ഇഷ്ടമുള്ളതും അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത, അല്ലെങ്കിൽ നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങള് സന്തോഷമില്ലാത്ത കാര്യങ്ങൾ എന്ന് പറയാം. അങ്ങനത്തെ രണ്ട് ദ്വന്ദ്ങ്ങള്, നമുക്ക് സുഖം കിട്ടുന്നതും ദുഃഖം കിട്ടുന്നതും, ആ രണ്ട് കാര്യങ്ങളിൽ നിന്നും വിമുക്തനായിട്ട് നമ്മള് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് സംഭവിക്കും? ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. നാസ്തി ഭുക്തിരയുക്തസ്യ നാചായുക്തസ്യ ഭാവന നാചാഭാവയതശാന്തിരശാന്തസ്യ കുതഃ സുഖം. പരമപുരുഷനുമായി ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമില്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ? അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്ത ഒരു വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ഒരിക്കലും ദിവ്യമായ ബുദ്ധി ഉണ്ടാവില്ല, ഉറച്ച മനസ്സുണ്ടാവില്ല, പിന്നെ സമാധാനം ഉണ്ടാവില്ല. സമാധാനം കിട്ടില്ലെങ്കിൽ നമുക്ക് എന്താണ്? സുഖം ഉണ്ടാവില്ല, അല്ലെ? അപ്പൊ നമുക്ക് ആവശ്യം എന്താണ്? സമാധാനമാണ് വേണ്ടത്. ആ സമാധാനം വേണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യണം. ഏതൊരു കാര്യവും ഭഗവാന്റെ നാമത്തിൽ നമ്മൾ തുടങ്ങുക, അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിനൊരു പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുന്നത്. അല്ലാതെ നമുക്ക് ഒരിക്കലും അതിനൊരു പൂർണ്ണത ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് എന്താണ് പറഞ്ഞത്? ഭഗവാനുമായിട്ട് കണക്ട് ചെയ്തില്ലെങ്കിൽ ഒരു വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ഒരിക്കലും ഉറച്ച മനസ്സും ബുദ്ധി ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല. അപ്പൊ സുഖവും അനുഭവിക്കാനായിട്ട് സാധിക്കില്ല. തസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ സസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ പ്രശ്നത്തിനും കാരണം നമുക്ക് മനസ്സിലായി, ഇന്ദ്രിയങ്ങളാണ്, നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങളാണ്. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? ആ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിപ്പിക്കണം. അതിന് ചെയ്യാൻ സാധിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. അപ്പൊ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിപ്പിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ, അപ്പൊ ഇന്ദ്രിയങ്ങളെ നമ്മൾ എങ്ങനെ ചെയ്യാൻ സാധിക്കുക? ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക, അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാനാവൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അതിന് അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഉപയോഗം. അപ്പൊ നമ്മൾ പറഞ്ഞു ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണമെന്ന്. അപ്പൊ നമുക്ക് ഇന്ദ്രിയങ്ങളെ നമ്മൾ വിചാരിക്കുന്ന പോലെ, ഇപ്പൊ നമ്മൾ മക്കളോട് പറയണം ഇവിടെ ഇരിക്കണം, ഇവിടെ നനങ്ങരുത് എന്ന് പറഞ്ഞാൽ അവരവിടെ അനങ്ങാണ്ടിരിക്കും, അല്ലെ? നമ്മൾ രണ്ടടിയൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തി അവിടെ ഇരിക്കും. അതേപോലെ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുമോ? ഇല്ല. അതിന് നമ്മൾ എന്ത് ചെയ്യണം? അതീന്ദ്രിയമായ സേവനത്തിൽ, അതായത് ഭഗവാന്റെ സേവനത്തിൽ ഉപയോഗിക്കണം. നമ്മളെ കണ്ണ് നമ്മൾ എന്തിനു ഉപയോഗിക്കണം? ഭഗവാനെ ദർശിക്കാൻ വേണ്ടി ഉപയോഗിക്കുക. നമ്മളെ ചെവി കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുക. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മളെ ഇന്ദ്രിയങ്ങളെ പതുക്കെ നിയന്ത്രിച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് എപ്പോഴും ഭഗവത് സേവനത്തിൽ നമ്മളെ ഇന്ദ്രിയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പതുക്കെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. കാരണം ഇന്ദ്രിയങ്ങളെ ഒതുക്കേണ്ടത് നമുക്ക് എങ്ങനെയാണെന്ന് പറയണത്, നമ്മൾ ശത്രുക്കളെ ഒതുക്കണ പോലെ. ശത്രുക്കളെ ഒതുക്കണത് ശക്തി കൊണ്ടല്ല, ബുദ്ധി കൊണ്ടാണ്. അതേപോലെ തന്നെ വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാനെന്നും വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പാലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന
ഒരു സാധകൻ അല്ലെങ്കിൽ മുക്തിയോഗ്യനായവൻ എന്ന് വിളിക്കപ്പെടുന്നത്. അപ്പൊ കൃഷ്ണാവബോധം കൊണ്ട് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? സ്ഥിതപ്രജ്ഞനാകാനായിട്ട് സാധിക്കുള്ളൂ. സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ. അതിന് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കില്ല. നമുക്ക് എന്ത് വേണം? നമുക്കൊരു ഗുരുവിനെ സ്വീകരിക്കാം. ആ ഗുരുവിന്റെ മേൽനോട്ടത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്കിത് ചെയ്യാം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യാൻ സാധിക്കുന്ന വ്യക്തിക്ക് എന്തിന് യോഗ്യതയുണ്ട്? മുക്തി നേടാനായിട്ടുള്ള യോഗ്യതയുണ്ടെന്ന് പറയാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവവൃന്ദ की जय, ശ്രീല പ്രഭുപാദ് की जय, ഗുരുദേവ് की जय, നിതായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായോ? ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭുജി സ്പീഡ് കൂടി ഉണ്ടായിരുന്നോ? ഇന്ന് ഒത്തിരി സ്പീഡ് കൂടിയിട്ട് തോന്നിയതോട്ടോ. ഇന്ന് ഉണ്ടാവും. കാരണം ഞാൻ കുറച്ചെത്തിയപ്പോ സമയം നോക്കിയപ്പോ 7:10 ആവുന്നു. അപ്പൊ ഞാൻ പകുതി ശ്ലോകം പോലെ എത്തിയിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചു. എന്നിട്ട് ആരൊന്നും പറയുന്നില്ലല്ലോ എന്ന് ഞാൻ ചിന്തിക്കുകയും ചെയ്തു. എല്ലാം കഴിഞ്ഞ് പറഞ്ഞാൽ മതിയല്ലോ ചിത്ത. നമ്മൾ അതിന്റെ ഇടയിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ലല്ലോ. സ്പീഡ് ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടാ. സ്പീഡ് കൂടുതലായിരുന്നു. കാരണം നമ്മള് ശ്ലോകങ്ങൾ പെട്ടെന്നാണ് കടന്നു പോകുന്നത്. അതെ, സ്പീഡ് ഉണ്ടെങ്കിൽ പറയാം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നോക്കിയപ്പോ സമയം കുറച്ച് കഴിഞ്ഞു. അപ്പൊ എനിക്കൊരു പേടി, 7:30 കഴിഞ്ഞു പോകുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാനൊന്ന് കുറച്ച് സ്പീഡാക്കി. പക്ഷെ എന്നാൽ നിങ്ങൾ പറഞ്ഞാൽ പിന്നെ ഞാനൊന്ന് കുറയ്ക്കാം. കാരണം മിണ്ടാതിരിക്കുമ്പോ എനിക്കൊരു കാരണം നിങ്ങൾക്കും ഉണ്ടാവുമല്ലോ 7:30 സമയം തീർക്കണം എന്നുള്ളത് ഉണ്ടാവുമല്ലോ. നമ്മൾ ഒരു ക്ലാസ് നടക്കുമ്പോ അതിന്റെ ഇടയിൽ നമ്മൾ ഇന്ററപ്റ്റ് ചെയ്യില്ല ഒരിക്കലും. അതൊരു ബുദ്ധിമുട്ടാണ് എടുക്കുന്ന ആൾക്കും. ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടാലും മതി സ്പീഡ് കുറച്ച് കൂടുണ്ടെന്ന്. ശരി ശരി, അങ്ങനെ ചെയ്താൽ മതി. അപ്പൊ ഇന്ന് ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പൊ ഒന്നും കൂടി ജസ്റ്റ് പറഞ്ഞു പോകാം ഞാൻ. ക്വസ്റ്റ്യൻസ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? പരമാത്മാ സാക്ഷാത്കാരത്തിന്റെ 3 ഭാവങ്ങൾ അല്ലെ? ഏതൊക്കെയാണ് പരമാത്മാ സാക്ഷാത്കാരത്തിന്റെ 3 ഭാവങ്ങള്? ബ്രഹ്മം, ഭഗവാൻ അല്ലെ? ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ആ പ്രകാശത്തിൽ ലയിക്കുന്നതിനാണ് ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. പരമാത്മ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് ആ ചതുർഭുജധാരിയായിട്ടുള്ള ശംഖ് ചക്ര ഗദാ പത്മത്തോട് കൂടിയ ആ ഭഗവാനെ സാക്ഷാത്കരിക്കുക. അതിനാണ് നമ്മൾ എന്ന് പറയുന്നത് പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നതാണ് പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. മൂന്നാമത്തെ, അതിന് കുറെ വർഷം എടുക്കും. ധ്യാനത്തിലൂടെയൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. യോഗികളും ധ്യാനമൊക്കെ ചെയ്യുന്നത്. അതായത് നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ ഒരു രൂപത്തെ ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്. മൂന്നാമത്തേതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം. ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത് സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനെ ധ്യാനിക്കുന്നതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം. അത് എളുപ്പത്തില് സാധിക്കുന്ന പറയുന്നത് നമുക്ക്. കാരണം ഭഗവാനെ സേവിക്കുന്നത് കൊണ്ട്, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നേരിട്ട് എൻട്രിയാണ്, നമുക്ക് ഡയറക്റ്റ് എൻട്രിയാണ് ഭഗവാനിലേക്ക്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഏത് സാക്ഷാത്കാരാണെന്ന് പറഞ്ഞു തരാണ്? ഭഗവത് സാക്ഷാത്കാരമാണെന്ന്. മനസ്സിലായല്ലോ? അപ്പൊ അത് ക്ലിയർ ആയിണ്ടാവും എല്ലാവർക്കും. ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ എന്ന വാക്കിനെ നിർവചിച്ചിരിക്കുന്നത് ആരാണ്? എന്താണ്? വൈരാഗ്യം. 6 നമ്മൾ കണ്ടല്ലേ? സമ്പത്ത്, ശക്തി, ജ്ഞാനം, വൈരാഗ്യം, ത്യാഗം, ഇതൊക്കെ കണ്ടു. 6 പോയിന്റ്. ഈ 6 ഗുണങ്ങളും 6 ഐശ്വര്യങ്ങളും ഉൾക്കൊള്ളുന്നത് ആരാണോ അവരെ നമുക്ക് എന്ത് പറയാം? ഭഗവാൻ വിളിക്കാം. ഈ 6 ഗുണങ്ങളും തികഞ്ഞിട്ടുള്ള ഒരേ ഒരു വ്യക്തി ഉണ്ടാവുള്ളൂ, അത് ഭഗവാനായിരിക്കും. ചിലവരിൽ കുറെ ഐശ്വര്യം ഉണ്ടാവും, സമ്പത്ത് ഉണ്ടാവും, ശക്തി ഉണ്ടാവും. പക്ഷെ ഇതെല്ലാം കൂടിയിട്ട് കിട്ടുന്നത് ആർക്കായിരിക്കും? ഭഗവാന് മാത്രമായിരിക്കും. അപ്പൊ അതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. പിന്നെ അർജുനൻ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കുന്ന ശ്ലോകം ഏതാണ്? അല്ല, അർജുനൻ ഗുരുവായിട്ട് സ്വീകരിക്കുന്ന 7ാമത്തെ ശ്ലോകം. കാർപ്പണ്യ ദോഷോപഹത സ്വഭാവ പൃച്ഛാമി താം ധർമ്മ സമ്മൂഢചേതഃ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്ന. കാരണം ഭഗവാൻ വഴക്ക് പറയാണ് അർജുനൻ അല്ലെ? അപ്പൊ അർജുനൻ പറയാണ്, എനിക്കൊന്നും അറിയില്ല, എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞതായോ, എനിക്ക് വേണ്ട ഉപദേശം
ശിഷ്യനാക്കി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം തീർന്നല്ലോ. ഗുരുവിന്റെ ഉത്തരവാദിത്തമാണ് പിന്നെ ആ ശിഷ്യനെ നല്ല രീതിയിൽ കൊണ്ടുപോകാന്നുള്ളത് അല്ലെ. അപ്പൊ അതുകൊണ്ട് അർജുനൻ എന്താണ് ഭഗവാന്റെ മുന്നിൽ അങ്ങോട്ട് സറണ്ടർ ആയി. അപ്പൊ 7ാമത്തെ ശ്ലോകത്തിലാണ് ഭഗവാന്റെ അടുത്ത് അർജുനൻ പറയാണ് എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കാൻ പറയുന്ന ശ്ലോകമാണ് 7ാമത്തെ ശ്ലോകം. പിന്നെ വന്നിട്ട് 13ാമത്തെ ശ്ലോകത്തില് എന്താ പറയണത്? അവിടെയാണ് എന്തിനെ കുറിച്ച് പറയുന്നത്? ആത്മാവിനെ കുറിച്ച് എന്താ പറഞ്ഞത്? ദേഹിനോസ്മിൻ യഥാദേഹേ കൗമാരം യൗവനഞ്ചര തഥാ ദേഹാന്തര പ്രാപ്തി ധീരസത്രാനുമുക്തി. അതായത് എന്താ പറയാ, ആ ശരീരസ്ഥനായ ആത്മാവ് എങ്ങനെയൊക്കെ പോണത്? ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ എങ്ങനെയാണ് മരണശേഷം നമ്മുടെ ഒരു ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അങ്ങനെ അത് പറഞ്ഞുതരാണ്. പിന്നെ ഭൗതിക ശരീരം നിർമ്മിച്ചിരിക്കുന്നത് എന്തെല്ലാം കൊണ്ടാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. 5 എണ്ണം. അപ്പൊ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഈ 5 മഹാഭൂതങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഈ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. ജീവാത്മാക്കൾ എത്ര തരമുള്ളത്? 84 ലക്ഷം 84 ലക്ഷം ജീവഗണങ്ങളുണ്ട്. 84 ലക്ഷം ജീവഗണങ്ങളുണ്ട്. അത് എല്ലാതും പെടും. നമ്മളെ ചുറ്റും കാണുന്ന എല്ലാതും അതിൽ പെടും. നമ്മൾ മനുഷ്യരായിട്ട് ജന്മം എടുത്തു. അവര് ചിലപ്പോ പക്ഷിയായിരിക്കും, പട്ടിയായിരിക്കും, പൂച്ചയായിരിക്കും, അങ്ങനെ വ്യത്യാസമുള്ളൂ. ഉറുമ്പായിരിക്കാം. എല്ലാതും എന്ത് തന്നെയാണ്? ജീവാത്മാക്കൾ തന്നെയാണ്. എല്ലാം കൂട്ടി 84 ലക്ഷം ജീവഗണങ്ങളാണ് ഉള്ളതെന്ന് പറയാം നമുക്ക്. 2:14 പറയുന്ന ശ്ലോകത്തിൽ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാൻ വേണ്ടി പറഞ്ഞ ഏത് കാരണത്തിനുള്ള ഉത്തരമാണ് ഭഗവാൻ കൊടുക്കുന്നത്? ശ്ലോകം ഏതാണ്? മാത്രാസ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണാസുഖ ദുഃഖതഃ ആകമാപായിനോ നിത്യ സാംസിദിശ്വസ ഭാരത എന്ന് പറഞ്ഞ എന്താ പറഞ്ഞ? അർജുനൻ സുഖദുഃഖങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ ഭഗവാൻ പറഞ്ഞു കൊടുത്തില്ലേ, സുഖവും ദുഃഖവും എന്ന് പറഞ്ഞത് സ്ഥിരമായിട്ടുള്ളതല്ല, അതിങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കും. നീ എന്ത് ചെയ്യണമെന്നാ പറഞ്ഞത്? അതിനെ സഹിക്കാൻ പഠിക്കാനാ പറഞ്ഞത്. നമുക്ക് എല്ലാവർക്കും കൂടി പറയുന്നതാണ്. ഈ സുഖവും ദുഃഖവും നമ്മൾ എന്ത് ചെയ്യണം? സഹിക്കാൻ പഠിക്കണം. സ്ഥിരമായിട്ടുള്ളതല്ല. പിന്നെ അത് എങ്ങനെയാണ്? ഓരോരുത്തരുടെ മനോഭാവമാണത്. ദുഃഖം വേറൊരാളുടെ സുഖമാവാം, അവരുടെ ദുഃഖം എന്റെ സന്തോഷമാവാം അല്ലെ. അത് നമ്മുടെ ഇന്ദ്രിയാനുഭൂതി കൊണ്ടാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണോ ചിന്തിക്കുന്നത് അതേപോലെയാണ് അത് ഉണ്ടാകുന്നത്. അപ്പൊ അതിനെ സഹിക്കാനായിട്ട് നമ്മൾ ഓരോരുത്തരും പഠിക്കണമെന്ന് അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെന്താണ് ആത്മാവിന്റെ പ്രത്യേകതകള് പിന്നെ പറഞ്ഞത് അല്ലെ. നമ്മള് ആത്മാവിന്റെ പ്രത്യേകതകൾ എന്തൊക്കെ പറഞ്ഞു? ആത്മാവിന് ജന്മമരണമില്ല, ആത്മാവിന് നാശമില്ല, മരണമില്ല. പിന്നെ അത് അതിനെ വെള്ളം കൊണ്ട് നനയ്ക്കാൻ സാധിക്കില്ല, അഗ്നി കൊണ്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല, കാറ്റുകൊണ്ട് ശോഷിപ്പിക്കാൻ സാധിക്കില്ല, ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ സാധിക്കില്ല. പിന്നെന്താ പറഞ്ഞത് ആത്മാവിനെ കുറിച്ചിട്ട്? പിന്നെന്തെങ്കിലും പറഞ്ഞു? വസ്ത്രം മാറുന്നത് പോലെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് ആത്മാവ് പോയിക്കൊണ്ടേയിരിക്കും അല്ലെ. ആത്മാവ് അതിന്റെ ഒരു ശരീരം ഉപയോഗിക്കാൻ പറ്റാതാകുമ്പോ എന്ത് ചെയ്യും? അടുത്ത ശരീരത്തിലേക്ക് അത് പ്രവേശിക്കും. നമ്മള് എങ്ങനെയാണോ നമ്മൾ കേടായ ഡ്രസ്സ് മാറ്റിയിട്ട് പുതിയ ഡ്രസ്സ് എടുക്കുന്നത്, അതേപോലെയാണ് ആത്മാവ് നമ്മളെ ശരീരം വിട്ട് അടുത്ത ശരീരത്തിലേക്ക് പോകുന്നത്. നമ്മളിപ്പോ നല്ലൊരു യൗവനത്തിൽ ഇരിക്കുമ്പോ നമ്മളെ കൊണ്ട് നന്നായിട്ട് പ്രവർത്തിക്കാനൊക്കെ സാധിക്കും. അത് കഴിഞ്ഞ് നമ്മൾ പ്രായമായി നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാണ്ടാവുമ്പോ ആത്മാവ് എന്ത് ചെയ്യും? നമ്മളെ വിട്ട് അടുത്ത ശരീരം സ്വീകരിക്കും. അപ്പൊ അതാണ് നടക്കുന്നത്. സമ്മോഹം എന്ന് വെച്ചാൽ എന്താണ് പറഞ്ഞത്? സമ്മോഹം ശരിയും തെറ്റും മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ, വ്യാമോഹം. അതായത് ശരിയും തെറ്റും എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണ് എന്ത്? സമ്മോഹം എന്ന് പറയുന്നത്. അത് നമ്മൾ എന്താ പറയുന്നത്? നമ്മളെ ഇന്ദ്രിയ വിഷയങ്ങൾ അല്ലെ. ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ഇന്ദ്രിയ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? ആസക്തി ഉണ്ടാവും. അതില് ആസക്തി ഉണ്ടാകുമ്പോ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് അതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് അതിൽ ആസക്തി വരും. ആസക്തി ഉണ്ടാകുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? നമുക്ക് അതിനോട് ആഗ്രഹം വരും. ആഗ്രഹം വരുമ്പോ അത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്ത് വരും? ബുദ്ധിശൂന്യത ഉണ്ടാകും. ആദ്യം നമുക്ക് ബുദ്ധിശൂന്യത അല്ല വരാം, നമുക്ക് ദേഷ്യം വരും കിട്ടിയില്ലെങ്കിൽ അല്ലെ. നമുക്കത് കിട്ടിയില്ലെങ്കിൽ ദേഷ്യം വരും. ദേഷ്യം വരുമ്പോ നമുക്ക് എന്ത് സംഭവിക്കും? സമ്മോഹം, തെറ്റു ശരി മനസ്സിലാക്കാൻ പറ്റില്ല. ക്രോധം വരും, ക്രോധത്തിൽ നിന്ന് സമ്മോഹം വരും, സമ്മോഹത്തിൽ നിന്ന് നമുക്ക് എന്ത് വരും? സ്മൃതിഭ്രംശം. അപ്പൊ നമുക്ക് എന്ത് സംഭവിക്കുകയാണ്? നമ്മൾ ഓർമ്മ നഷ്ടപ്പെടും, ഓർമ്മക്കുറവ് വരും നമുക്ക്. അതായത് നമുക്ക് പിന്നെ എന്തായി മാറും? നമ്മുടെ ഓർമ്മശക്തി കുറയും. അതായത് നമ്മള് തെറ്റ് ശരി മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ വന്നിട്ട് നമ്മളെ ബുദ്ധി നശിച്ച് നമ്മൾക്ക് സർവനാശം സംഭവിക്കും. അങ്ങനെയല്ല സംഭവിക്കുന്നത്. എല്ലാവരും അനുഭവങ്ങളല്ല ഇതൊക്കെ.
അല്ലേ? അതെ. അതെ, അപ്പൊ അങ്ങനെയാണ് സംഭവിക്കുന്നത്. സ്ഥിതപ്രജ്ഞൻ ആരാണ്? ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ പിൻവലിക്കുന്ന ഒരു വ്യക്തി. അതെ, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. അപ്പൊ ഇന്നത്തെ അധ്യായത്തിൽ മെയിൻ ആയിട്ട് നമുക്ക്